നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതിരുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠിതി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനകാരണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത स्वामिनिधि नामिने नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा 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 हरे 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 राम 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 हरे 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 कृष्ण कृष्णा कृष्ण हरे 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 राम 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 हरे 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 कृष्ण कृष्णा कृष्णा हरे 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 राम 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 हरे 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 कृष्ण कृष्णा कृष्ण हरे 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 राम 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 हरे हरे. ഓക്കെ, സോ ദ്രോണപുത്രനെ ശിക്ഷിക്കുന്നത് അല്ലെ. എന്തിനായിരുന്നു ദ്രോണപുത്രൻ ശിക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വിധി വന്നത്? ശിക്ഷിക്കണോ വേണ്ടേ എന്നുള്ളത് ഒരു ഇത് വന്നത് എന്തുകൊണ്ടായിരിക്കും? എന്ത് ശിക്ഷയാണ്, എന്ത് കുറ്റാണ് ദ്രോണാചാര്യന്റെ പുത്രനായ അശ്വത്ഥാമാവ് ചെയ്തത്? ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ വധിച്ചത് അല്ലെ. അത് ദുര്യോധനന് പോലും അത് ഇഷ്ടപ്പെട്ടില്ല അല്ലെ. എന്തുകൊണ്ടാ ദുര്യോധനെ പോലും അത് ഇഷ്ടപ്പെടാഞ്ഞത്? കാരണം എന്താ? അവരെയൊക്കെ സംരക്ഷിക്കേണ്ടതാണ് രാജാവിന്റെ ധർമ്മത്തിന് എതിരായിട്ട് ചെയ്തു അല്ലെ, ക്ഷത്രിയ ധർമ്മത്തിന്. പിന്നെ കുട്ടികളെ, എന്താ പറയാ, സ്ത്രീകളെ, ബ്രാഹ്മണന്മാരെ, വയസ്സായ വൃദ്ധരെയൊക്കെ സംരക്ഷിക്കേണ്ടതാണ്. പിന്നെ ഉറങ്ങിക്കിടക്കുകയാണ്, പിന്നെ ആയുധങ്ങളില്ലാതെ കിടക്കുന്ന കുട്ടികളായിരുന്നു അല്ലെ. അതും കുട്ടികളാണ്. ഓക്കെ, അപ്പൊ ഒരു ക്ഷത്രിയ ധർമ്മത്തിന് എതിരായിട്ട്. അപ്പൊ ആർക്കൊക്കെ അശ്വത്ഥാമനെ കൊല്ലണം എന്നുണ്ടായിരുന്നു? ആർക്കൊക്കെ കൊല്ലണം തോന്നി? അർജുനൻ, ഭീമൻ, ഭഗവാൻ കൃഷ്ണനും കൊല്ലണം എന്ന് പറഞ്ഞു. കൊല്ലണ്ടാന്ന് പറഞ്ഞത് ആരാ? ദ്രൗപദി. എന്തുകൊണ്ടായിരിക്കണം അത് പറഞ്ഞത്? ഗുരുപുത്രനായതുകൊണ്ട്. ഗുരുപുത്രൻ, പിന്നെ ബ്രാഹ്മണനാണ്. കുട്ടികള്, അതായത് ദ്രൗപദി 5 മക്കളെ നഷ്ടപ്പെട്ടു. അപ്പം ദ്രോണാചാര്യ പത്നിയായ ആരാണ്? കൃപിയുടെ പേര് കൃപിക്കും ആ ഒരു വിരഹ ദുഃഖം, ആ ഒരു ദുഃഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഒരു അമ്മയുടെ ആ ഒരു ഭാവം അല്ലെ അമ്മയുടെ ആ കാരുണ്യ ഭാവം അല്ലെ വാമസ്വഭാവം എന്ന് പറയുന്നുണ്ട് അല്ലെ. ആ ദ്രൗപദിയുടെ സ്വഭാവം, അമ്മ എന്ന നിലയിൽ ദ്രൗപദിയുടെ സ്വഭാവമാണ് 42-ാം അധ്യായത്തിൽ സൗമ്യവും കാരുണ്യമായിട്ടുള്ള ആ ഒരു സ്വഭാവം അല്ലെ, അത് കണ്ടു. പിന്നെ ദ്രൗപദിയുടെ വിശകലനം എന്തൊക്കെയാ? അശ്വത്ഥാമനെ കൊല്ലാതിരിക്കാൻ ദ്രൗപദി പറയുന്ന 6 കാരണങ്ങളുണ്ട്. 43, 44, 45, 46, 48 ശ്ലോകങ്ങളിൽ അതൊക്കെ വരുന്നുണ്ട്. 6 കാരണം. ഇതൊക്കെ നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പം എന്താ പറയാ, ചില പേര് ഇങ്ങനെ ചോദ്യം വരുമ്പം എന്തൊക്കെയോ എഴുതും, എന്നിട്ട് അവസാനം ഒരു 1, 2, 3 പോയിന്റ്സ് ഉണ്ടാവും, പക്ഷെ പിന്നെയും പിന്നെ അതന്നെ എഴുതിക്കൊണ്ടിരിക്കും. അങ്ങനെയല്ല, ഇത് കറക്റ്റ് ആയിട്ട് ഈ ഒരു 6 പോയിന്റ്സ് നിങ്ങൾ നോട്ട് ചെയ്യണം. ഒന്ന്, അശ്വത്ഥാമാവ് ഒരു ബ്രാഹ്മണനാണ് അല്ലെ, അതിനാൽ ഒരു ആത്മീയ ഗുരുവിനെ പോലെ, ഗുരുപുത്രൻ ഗുരുവിന് തുല്യം പോലെ. അപ്പൊ ബ്രാഹ്മണൻ. അശ്വത്ഥാമാവ് ബ്രഹ്മബന്ധു എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചെങ്കിലും ഗുണകർമ്മം കൊണ്ട് ബ്രാഹ്മണനല്ല. പക്ഷെ എങ്കിൽ കൂടി ബ്രാഹ്മണന്റെ പുത്രൻ. അപ്പൊ ബ്രഹ്മഹത്യ, യാനി കാനിച്ച പാപ്പാനി ബ്രഹ്മഹത്യതി കാനിച്ച എന്ന് പറയുന്നില്ലേ തുളസി പരിക്രമം ചെയ്യുമ്പം. എന്തുകൊണ്ടാ ബ്രഹ്മഹത്യതി കാനിച്ച അങ്ങനെ പറയുന്നത്? ഏറ്റവും വലിയ പാപമാണല്ലോ ബ്രഹ്മഹത്യ. ഏറ്റവും വലിയ പാവാണ് ഒരു ബ്രാഹ്മണനെ കൊല്ലുക എന്നുള്ളത്. ഏറ്റവും വലിയൊരു പാവാണ്. ഒരിക്കൽ ഒരു ബ്രാഹ്മണനെ ആരൊക്കെ കൂടി അടിച്ച് കൊല്ലുന്നുണ്ടായിരുന്നു. അപ്പൊ ഒരു വ്യക്തി അതിന്റെ അടുത്തൂടെ ഇങ്ങനെ പോകുമ്പം കണ്ടതായിട്ട് നടിച്ചില്ല അദ്ദേഹം. ഒരു കണ്ണിങ്ങനെ ഇങ്ങനെ പൂട്ടി ഇങ്ങനെ മറച്ചു പിടിച്ചു, എന്നിട്ട് നടന്നു. അടുത്ത ജന്മം അദ്ദേഹത്തിന് ഒരു കണ്ണില് അന്ധത ബാധിച്ചു.
അപ്പൊ അതായത് ഒരു അധർമ്മം കണ്ടിട്ടും അദ്ദേഹം അത് എതിർക്കാൻ, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഹത്യ എന്ന് പറഞ്ഞാൽ ബ്രഹ്മഹത്യ, ആ ബ്രഹ്മഹത്യ പോലും ഇല്ലാതാകും എന്ത് ചെയ്താല്, എന്ത് തുളസി ചെയ്താല്, പ്രതിഷ്ഠ തുളസി തുളസി പ്രതിഷ്ഠ പരിക്രമം, വെച്ചാലും അതെ, ഹരിനാമം ജപിച്ചാലും തുളസി പരിക്രമം ചെയ്താലും ഓരോ അടി അല്ലെ, നമ്മൾ ഒരുപാട് വീട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട് തുളസി. ഇപ്പം ഇവിടെയൊക്കെ കർണാടകയിലൊക്കെ നടുമുറ്റം പറഞ്ഞ മുറ്റത്ത് തന്നെ നടുക്കൊക്കെ തുളസിത്തറ എല്ലാ വീട്ടിലും കാണാം, ജലമൊക്കെ വെച്ചിട്ടുണ്ടാവും. പക്ഷെ കേരളത്തില് അധികം അങ്ങനെയൊന്നും കാണില്ല, കാറൊക്കെ പാർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു സൈഡിലുണ്ടാവും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ചെറിയ ചട്ടിയില് തുളസി നട്ടിട്ട് നിങ്ങളുടെ ഓൾട്ടർ പൂജാമുറിയിൽ കൊണ്ടുവച്ച് നൈവേദ്യം ഓഫർ ചെയ്യുമ്പോൾ തുളസിക്കും ഓഫർ ചെയ്യണം എന്നാണ്. പിന്നെ രാവിലെ വെള്ളക്കൊഴിച്ച് പരിക്രമം ചെയ്യാൻ രീതിയിൽ കുറച്ച് സ്ഥലം അവിടെ ഉണ്ടാവണം. എല്ലാവർക്കും നല്ലതാ. അപ്പം അശ്വത്ഥാമ ഒരു ബ്രാഹ്മണനാണ്, പിന്നെ ആത്മീയ ഗുരുവിനെ പോലെയാണ്. പിന്നെ പാണ്ഡവരുടെ ധനുർവിദ്യ ദ്രോണാചാര്യയിൽ നിന്ന് അഭ്യസിച്ചതിനാൽ ദ്രോണാചാര്യരുടെ കടമയുണ്ട് അവർക്ക് അല്ലെ, അതിനാൽ അവർ ദ്രോണാചാര്യരുടെ മകനെ കൊല്ലരുത്. അപ്പൊ ഗുരുപുത്രൻ ഇപ്പൊ ഇതേ കാരണമാണ് അർജുനനും പറഞ്ഞിരുന്നത് അല്ലെ. എപ്പോഴാ പറഞ്ഞത്? അർജുനൻ ഒരിക്കൽ പറയുണ്ടായി, ഗുരുവിനെ കൊല്ലാൻ പാടില്ല, ദ്രോണാചാര്യനെ യുദ്ധസമയത്ത് കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ചിട്ടല്ലേ പറഞ്ഞിരുന്നു, കൃഷ്ണ ഞാൻ ഏറ്റവും വലിയ പാപല്ലേ എന്റെ ഗുരുവിനെ തന്നെ ഞാൻ കൊല്ലുന്നത് എന്നുള്ളത്. അപ്പൊ ഒന്ന് ഗുരുവാണ് ദ്രോണാചാര്യൻ ധനുർവിദ്യൊക്കെ പഠിപ്പിച്ചിരുന്നത്, അവരുടെ മകനെ കൊല്ലും. പിന്നെ ബ്രാഹ്മണപുത്രൻ, പിന്നെ ദ്രൗപദി ദ്രോണാചാര്യരുടെ ഭാര്യയെ കൃപിയോട് കരുണ കാണിക്കുന്നു അല്ലെ. കാരണം ഒരു അമ്മയ്ക്ക് മാത്രമേ, ഞാൻ പറഞ്ഞിരുന്നു അല്ലെ, ഒരു പ്രസവിച്ച സ്ത്രീക്ക് പ്രസവ വേദന എന്തെന്ന് പറയാൻ പറ്റും, അല്ലാത്തവർക്ക് അത് മനസ്സിലാവില്ല. അത് നമ്മൾ അതിലൂടെ അത് നമുക്ക് അനുഭവിച്ചാൽ മാത്രമേ അത് ശരിക്കും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റൂ. അതുപോലെ ദ്രൗപദി ഇപ്പം മക്കള് മരിച്ചത് കാരണം വളരെ ദുഃഖത്തിലാണുള്ളത്, അതേ ദുഃഖം കൃപിക്ക് ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു കരുണ ദ്രൗപദി കാണിച്ചു, വാമ സ്വഭാവം എന്ന് പറയും. പിന്നെ ബഹുമാനപ്പെട്ടവനും ആരാധനാർഹനുമായ മഹത്വമുള്ള കുടുംബത്തിൽ നിന്നാം ദുഃഖം വരുത്തരുത്. കുടുംബാംഗത്തിന്, അതായത് ദ്രോണാചാര്യരുടെ കുടുംബത്തിന് ഒരു ദുഃഖം അവര് കാരണം ഉണ്ടാവാൻ പാടില്ല. പിന്നെ കാരണം കുട്ടികളില്ലാത്തതിന്റെ വേദന അവൾ അനുഭവിച്ചിട്ടുണ്ട്, അതിനാൽ കൃപി കുട്ടികളില്ലാത്തതിന്റെ വേദന അനുഭവിക്കരുതെന്ന് അവൾ ആഗ്രഹിച്ചു. അത് ആ ഒരു കാരുണ്യം കൂടെ ദ്രൗപദി കാണിച്ചു. പിന്നെ ആത്മീയമായി ഉയർന്ന ജാതിയിലുള്ളവരെ വ്രണപ്പെടുത്താൻ ഒരാൾ ഭയപ്പെടണം. ബ്രാഹ്മണർക്ക് ഗുണം കർമ്മ അനുസരിച്ച് ഉയർന്ന ബഹുമാനം നൽകണം. ബ്രാഹ്മണരുടെ ഇവർ ക്ഷത്രിയാണ് അല്ലെ, ക്ഷത്രിയുടെ ധർമ്മമാണ് ബ്രാഹ്മണർക്കൊക്കെ പ്രൊട്ടക്ഷൻ നൽകുന്നത് എന്നുള്ളത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സരാഹസ്യോ ധനുർവേദാ സഹി സർഗോപസമയഹമഃ അസ്ത്രഗ്രാമശ്ച ഭവതാ ശിക്ഷിതോ യത് അനുഗ്രഹാത്. ഇപ്പൊ 44 അതാ പറയുന്നത്, ദ്രോണാചാര്യരുടെ അനുഗ്രഹത്താലാണ് അർജുനൻ ആയോധന കലയായ അസ്ത്രവിദ്യയും ആയുധങ്ങളെ വരുതിയിലാക്കാനുള്ള പരമരഹസ്യമായ കലയും അഭ്യസിച്ചത്. അപ്പൊ ധനുർവേദം, അതായത് ആയോധന ശാസ്ത്രം, അതൊക്കെ പഠിച്ചത് എവിടുന്ന? ദ്രോണാചാര്യയിൽ നിന്ന് അല്ലെ. അപ്പൊ ഗുരു ദക്ഷിണ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ മകനെ കൊല്ലുവാണോ ചെയ്യേണ്ടത്? അല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ധനുർവേദത്തിന്റെ ആചാര്യനാണ് ദ്രോണാചാര്യർ എന്നാൽ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ബ്രാഹ്മണനുമാണ്. അപ്പൊ ബ്രാഹ്മണൻ ഒരു ഗുരുവാണ് അല്ലെ. ആർക്കാണ് ഒരു ഗുരുവാവാൻ പറ്റുക? രാമാനന്ദറായി മഹാപ്രഭു രാമാനന്ദറായനോട് ചോദിച്ചു കൃഷ്ണ ഭഗവാനെ കുറിച്ച് പറയാൻ. അപ്പൊ രാമാനന്ദറായി പറഞ്ഞു, അയ്യോ എനിക്ക് പറ്റില്ല, എനിക്ക് ഭഗവാനെ കുറിച്ച് പറയാൻ പറ്റില്ല, എനിക്ക് ഗുരുവാവാൻ പറ്റില്ല. അപ്പൊ മഹാപ്രഭു എന്താ പറഞ്ഞത്? ആർക്കാ ഗുരുവാവാൻ പറ്റുക? ആർക്കൊക്കെ ഗുരുവാൻ പറ്റുക? കിബാ വിപ്ര കിബാ ന്യാസി ശൂദ്ര കെ നിനായ ഏ കൃഷ്ണ തത്വവേത്തെ സേ ഗുരുഹായ. സന്യാസി ആയിക്കോട്ടെ, ബ്രാഹ്മണനായിക്കോട്ടെ, ഗൃഹസ്ഥനായിക്കോട്ടെ, ബ്രഹ്മചാരി, ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ കിബാ വിപ്ര കിബാ ന്യാസി, വിപ്ര എന്ന് പറഞ്ഞ ബ്രാഹ്മണൻ, ന്യാസി എന്ന് പറഞ്ഞാൽ സന്യാസി, ശൂദ്രനായാലും ഏയ് കൃഷ്ണ തത്വവേത്തെ സേ ഗുരുഹായ, ആർക്കാണോ കൃഷ്ണാവബോധത്തെ കുറിച്ചുള്ള തത്വം, അത് ആ ഒരു രഹസ്യം അല്ലെങ്കിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ പറ്റുന്നോ, സേ ഗുരുഹായ, അവനാണ് ഗുരു. അപ്പൊ ആർക്ക് വേണമെങ്കിൽ ഗുരുവാവാം, പക്ഷേ കൃഷ്ണതത്വം അറിഞ്ഞിരിക്കണം എന്ന് മാത്രം. ഓക്കെ, ഈ സന്യാസിക്ക് മാത്രം അല്ലെങ്കിൽ ബ്രഹ്മചാരിക്ക് മാത്രമേ ഗുരുവാൻ ഇല്ല, ഗൃഹസ്ഥർക്കും ആവാൻ പറ്റും. ഇപ്പം രാമാനന്ദറായി ഒരു ശൂദ്രനായിരുന്നു, അദ്ദേഹം ഒരു ഗവർണറായിരുന്നു, ഗൃഹസ്ഥനായിരുന്നു. അപ്പം രാമാനന്ദറായി പറഞ്ഞു, അങ്ങ് ബ്രാഹ്മണനാണ്, അത് ചൈതന്യ മഹാപ്രഭു, പിന്നെ സന്യാസിയാണ്, ഉയർന്ന കുലത്തില്,
ഞാനോ ഒരു ശൂദ്രനാണ്, ഗൃഹസ്ഥനാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഗുരുവാവാൻ പറ്റില്ല. ആ സമയത്ത് മഹാപ്രഭു പറഞ്ഞ വാക്കാണിത്. ബ്രാഹ്മണനായാലും സന്യാസിയായാലും ശൂദ്രനായാലും അവൻ ആരായാലും കൃഷ്ണന്റെ ശാസ്ത്രം അറിഞ്ഞാൽ അയാൾക്ക് ഒരു ആത്മീയ ഗുരുവാവാൻ കഴിയും. കൃഷ്ണന്റെ ശാസ്ത്രം, ഈ കൃഷ്ണ തത്വവേത്തെ സെയ് ഗുരുഹായ. അതന്നെ ചേട്ടന പ്രഭുപാദർ ചെയ്യുന്നത് അല്ലെ. നമ്മളെ കൊണ്ടൊക്കെ ഭക്തിശാസ്ത്രമൊക്കെ പഠിപ്പിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? നമുക്ക് കൃഷ്ണന്റെ ശാസ്ത്രം അറിയണം, എങ്കിൽ മാത്രമേ നമുക്ക് പ്രീച്ച് ചെയ്യാൻ പറ്റൂ അല്ലെ, ക്ലാസ് എടുക്കാൻ പറ്റൂ. അറിയാണ്ട് നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ദീക്ഷ എടുക്കണമെങ്കിൽ ഭക്തിശാസ്ത്രി നിർബന്ധമാക്കുന്നത്. അല്ലെങ്കിൽ ബ്രാഹ്മണിക് ഇനീസിയേഷൻ എടുക്കുന്നവർക്ക് ഭക്തിശാസ്ത്രി കമ്പൽസറി ആക്കുന്നത് എന്തുകൊണ്ടാ? നമുക്ക് ആ ഒരു ഫിലോസഫി അറിയണം, ശാസ്ത്രം അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഒരു സ്ഥലത്ത് ദീക്ഷ എടുത്തു കഴിഞ്ഞിട്ട് വേറെ സമ്പ്രദായത്തിൽ അങ്ങനെ പോകാൻ പാടില്ല അല്ലെ, അത് ഗുരു അപരാധാകും. അപ്പൊ ദീക്ഷ എടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെല്ലാം അറിഞ്ഞിരിക്കണം ഗുരു തത്വം. ഓക്കെ, ഗുരു തത്വം അറിഞ്ഞിരിക്കണം. അവർക്ക് മാത്രമേ ആത്മീയ ഗുരുവാവാൻ പറ്റുള്ളൂ. അപ്പം ദ്രോണാചാര്യർ ശരിയായ ഗുരുവാണ്. എന്തുകൊണ്ടാ? ദ്രോണാചാര്യർക്ക് ഭഗവാനെ കുറിച്ച് അറിയാം. ദ്രോണാചാര്യർ ധൃതരാഷ്ട്ര കൂടെ ആണെങ്കിലും വസ്ത്രാക്ഷേപ സമയത്തൊക്കെ മൗനം പാലിച്ചെങ്കിലും, വസ്ത്രാക്ഷേപം ആ സമയത്ത് ദ്രൗപദി ഒരു പ്രാർത്ഥന പാടിയിരുന്നു. ആർക്കെങ്കിലും അറിയോ? ശംഖ ചക്ര ഗദാ പാണി ദ്വാരകാ നിലയ അച്യുത ഗോവിന്ദ പുണ്ടരീകാക്ഷ രക്ഷ മാം. അപ്പൊ അങ്ങനെ വിളിച്ചപ്പോഴാണ് ഭഗവാൻ അവിടെ സാരിയുടെ രൂപത്തിലെത്തിയത്. അപ്പം ആ സമയത്ത് ദ്രോണാചാര്യൻ മിണ്ടാതിരുന്നെങ്കിലും ദ്രോണാചാര്യന്റെ ഉള്ളിലെ ആരെയാ? പാണ്ഡവരെയാണ് സപ്പോർട്ട് ചെയ്തിരുന്നത് അല്ലെ. അദ്ദേഹം ഒരു ഭക്തനായിരുന്നു. അപ്പൊ ആത്മീയ ഗുരുവാണ് അദ്ദേഹം അല്ലെ. അപ്പൊ അതുകൊണ്ട് പിന്നെ ബ്രാഹ്മണനാണ്, അവരെ ഉപദ്രവിക്കാൻ പറ്റില്ല. ഒരു ബ്രാഹ്മണൻ, ബ്രഹ്മജാനാദീതി ബ്രാഹ്മണൻ. ഓക്കെ, ബ്രാഹ്മണൻ ഒരു ഗുരുവോ പുരോഹിതനോ അല്ലെങ്കിൽ ദാസി കർത്താവോ ആയിത്തീരണം. അപ്പൊ ഒരു ചണ്ടാളൻ, ചണ്ടാളൻ എന്ന് പറഞ്ഞ എന്താ? പശുമാംസം ഭക്ഷിക്കുന്ന നായമാംസം ഭക്ഷിക്കുന്നവൻ. അദ്ദേഹം ഒരു ഒരു ഡിവോട്ടിയാണ്, ഭക്തനാണ്. അദ്ദേഹത്തിന് ഗുരുവാവാൻ പറ്റുമോ? പറ്റും. ഓക്കെ. അതേസമയം തത്വം അറിയുന്ന ആർക്കും ആവാം ഗുരു. തത്വം അറിയാം, അദ്ദേഹത്തിന് തത്വം അറിയാം, അദ്ദേഹം ഒരു ഭക്തനാണ്. ഷഡ്കർമ്മനിപുണ വിഭ്ര മന്ത്രതന്ത്ര വിശാരണ അവൈഷ്ണവ ഗുരു നസ്യ വൈഷ്ണവ സ്വപചോ ഗുരു. അവൈഷ്ണവൻ ഒരിക്കലും ഗുരു ആവില്ല. പക്ഷേ സ്വപച, അതായത് ചണ്ടാളൻ വൈഷ്ണവനാണെങ്കിൽ, ഭക്തനാണെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായും ഗുരുവാകാൻ പറ്റും. അതൊരു ഇതില് ശ്ലോകത്തിൽ പറയുന്നുണ്ട് പ്രഭുപാദർ. ഇതിലാ വരുന്നത്, ഒരു ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. അപ്പം ആർക്കാണ് ഗുരുവാകാൻ പറ്റുക? ഇതിൽ പറയുന്നുണ്ട്, വേദശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട് ആർക്കാണ് ഗുരുവാകാൻ പറ്റുക. ഗുരു ആയിരിക്കാൻ പറ്റുക? ഷഡ്കർമ്മ നിപുണ വിപ്ര മന്ത്രതന്ത്ര വിശാരദ. എല്ലാ കർമ്മങ്ങളും എല്ലാം പഠിച്ച ഒരു വിപ്ര, അതായത് ബ്രാഹ്മണൻ, മന്ത്രതന്ത്ര എല്ലാം അറിയാം അദ്ദേഹത്തിന്. പക്ഷെ അവൻ അവൈഷ്ണവനാണ്. അതായത് ബ്രാഹ്മണൻ ചിലപ്പം ഉപദേവതമാരെ പൂജിക്കാം, അപ്പൊ അദ്ദേഹം കൃഷ്ണനെ പൂജിക്കുന്നില്ല. അത് വൈഷ്ണവനല്ലെങ്കിൽ ഗുരു നാസ്യാത്, അദ്ദേഹം ഗുരുവാകാൻ പറ്റില്ല. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചെങ്കിൽ പോലും ഭക്തനല്ലെങ്കിൽ, അതായത് ഭഗവാൻ കൃഷ്ണന്റെ വിഷ്ണുവിന്റെ ഭക്തനല്ലെങ്കിൽ ഗുരു ആകാൻ പറ്റില്ല. വൈഷ്ണവ സ്വപചോ ഗുരു. പക്ഷേ ഒരു സ്വപച, അതായത് ഒരു ചണ്ടാള കുലത്തിൽ ജനിച്ചവൻ പോലും വൈഷ്ണവനാണെങ്കിൽ അല്ലെ ഭക്തനാണെങ്കിൽ അദ്ദേഹത്തിന് ഗുരുവാകാൻ പറ്റും. അതുകൊണ്ട് അതാണ് ഗുരു. ഗുരു എന്ന് പറഞ്ഞാൽ ആരാ? ഭഗവാനെ കുറിച്ച് അറിയുന്നവൻ, അല്ലെങ്കിൽ വൈഷ്ണവനായിരിക്കണം അദ്ദേഹം, എങ്കിൽ മാത്രമേ ഗുരുവാകാൻ പറ്റുന്നു. ശരിക്കും ഭക്തൻ, ഡിവോട്ടീസ് എന്ന് പറഞ്ഞാൽ എന്താ? കൃഷ്ണന്റെ ആരാധകരെയാണ് ഭക്തർ എന്ന് വിളിക്കുന്നത് ശരിക്കും പറഞ്ഞ. കാരണം അവര് ഭൗതിക ആഗ്രഹങ്ങളല്ല അവർക്കുള്ളത്, ആധ്യാത്മിക ആഗ്രഹങ്ങൾ മാത്രമാണ് അല്ലെ. പിന്നെ അത് 44 അങ്ങനെ പറയുന്നു. 45 എന്താ പറഞ്ഞേ? സ ഏഷ ഭഗവാൻ ദ്രോണ പ്രജാരൂപേണ വർത്തതേ തസ്യാത്മനോ അർദ്ധം പത്ന്യസ്തേ നാൻവകാത് വിരസുകൃപി. സോ ദ്രോണാചാര്യർ തന്റെ പുത്രന്റെ രൂപത്തിൽ അദ്ദേഹം, അതായത് ദ്രോണാചാര്യൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പത്നിയായ കൃപി പുത്രനുള്ളതിനാൽ അദ്ദേഹത്തോടൊപ്പം സതി അനുഷ്ഠിച്ചില്ല. അപ്പൊ പണ്ടൊക്കെ സതി ഉണ്ടല്ലേ, ഭർത്താവ് എന്താ ചിതയില് ഭാര്യയും ചാടി മരിക്കും. പക്ഷേ പാണ്ഡു മരിച്ചപ്പം എന്താ പറയാ, കുന്തി മഹാറാണി മരിച്ചില്ല. എന്തുകൊണ്ടാ? സതി ചെയ്തില്ല. എന്തുകൊണ്ടാ?
മാതിരി മരിച്ചല്ലോ, അപ്പൊ പിന്നെ മക്കളെ നോക്കാൻ മാതിരിയാണ് ആരുമില്ലല്ലോ. ചിതയിൽ ചാടിയത് അല്ലെ. കുന്തി മഹാറാണി എന്തിനു വേണ്ടിയിട്ടാ ജീവിച്ചത്? മക്കളെ നോക്കാൻ വേണ്ടി. മക്കളെ നോക്കാൻ 5 വേണ്ടിയിട്ട്. മക്കളില്ലേ? അപ്പം ഭർത്താവിന്റെ പ്രതിനിധിയാണ് പുത്രന്മാർ എന്ന് പറയുന്നത്. ഓക്കെ, ഭഗവാൻ ആ, എന്താ പറയാ, കൂടുതൽ കാരുണ്യം ആരോടെ കാണിച്ചത്? ദേവകിയോടെയാണോ കുന്തി മഹാറാണിയോടാണോ? കുന്തി മഹാറാണി. എന്തുകൊണ്ടാ? ഭർത്താവില്ലല്ലോ. ഉം ഭർത്താവില്ല. അപ്പം ദേവകിക്ക് 6 മക്കള് നഷ്ടപ്പെട്ടെങ്കിലും ഭർത്താവ് കൂടെയുണ്ട്, വസുദേവർ. പക്ഷെ കുന്തി മഹാറാണിക്ക് ഭർത്താവ് കൂടിയില്ല, 5 മക്കള് കൂടെ ഉണ്ടെങ്കിലും ഭർത്താവ് കൂടിയില്ല. അപ്പം ഭർത്താവുള്ള സ്ത്രീയെ ഓട്ടോമാറ്റിക് ആയിട്ടും ഭർത്താവ് സംരക്ഷിക്കും അല്ലെ. മക്കൾക്ക് ചെറിയ മക്കളാണെങ്കിൽ അവർക്ക് നോക്കാൻ പറ്റില്ല, പക്ഷെ ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ ആ സ്ത്രീയെ സംരക്ഷിക്കാൻ വേറെ ആരും വേണ്ട. പക്ഷെ ഭർത്താവ് ഇല്ലാത്തൊരു സ്ത്രീ, അതായിരുന്നു കുന്തി മഹാറാണിക്ക് ഇത്രയും കാരുണ്യം ഭഗവാനിൽ നിന്ന് കിട്ടിയതെന്ന് പറയും. അപ്പം ഇതിൽ പറയുന്നത് എന്താ? ഭർത്താവിന്റെ പ്രതിനിധിയാണ് പുത്രന്മാർ. അപ്പം ദ്രോണാചാര്യൻ ഇപ്പോഴില്ല, പക്ഷെ ദ്രോണാചാര്യന്റെ പുത്രനായ അശ്വത്ഥമാവുണ്ട് അല്ലെ. അപ്പൊ അദ്ദേഹം ദ്രോണാചാര്യന്റെ പ്രതിനിധിയാണ്. അപ്പൊ പ്രതിനിധി എന്ന് പറഞ്ഞാൽ ഗുരു തുല്യനായി, അല്ലെങ്കിൽ ബ്രാഹ്മണനാണ്. പിന്നെ കൃപി ജീവിച്ചിരിക്കുന്നതിന് എന്ത് വേണ്ടിയിട്ടാ? മകന് വേണ്ടിയിട്ടല്ലേ. അതുകൊണ്ടാ സതി ചെയ്യാണ്ടിരുന്നത്, മകനെ നോക്കണം. ആയതിനാൽ അശ്വത്ഥമാവിനെ വധിക്കരുത് എന്ന് ദ്രോണാചാര്യരെ അത് അശ്വത്ഥാമനെ വധിക്കുന്നത് ദ്രോണാചാര്യനെ വധിക്കുന്നത് സമമാണ്. അശ്വത്ഥാമനെ വധിക്കുന്നത് പ്രതികൂലമായ ദ്രൗപദിയുടെ വാദമാണ്. അപ്പം ദ്രൗപദി ഇത്രയും ശ്ലോകങ്ങളിൽ പറയാണ് വധിക്കരുത്. കാരണം ഈ ഒരു കാരണങ്ങൾ വെച്ചിട്ട് അദ്ദേഹം ദ്രൗപദി ചിന്തിക്കുകയാണ്, പറയുന്നുണ്ട്. നല്ല ഇന്റലിജന്റ് ആയ സ്ത്രീ, നല്ല ബുദ്ധിയുള്ള സ്ത്രീ അങ്ങനെയാണ് ചിന്തിക്കുക. തദ്ധർമ്മജ്ഞ മഹാഭാഗാ ഭവാദ്വീർ ഗൗരവം കുലം വൃജിനം നർഹതി പ്രാപ്തും പൂജ്യം വന്ദ്യം അഭിക്ഷണശ. ധർമ്മതത്വങ്ങൾ ഗ്രഹിച്ചല്ലയോ മഹാഭാഗ, സദാ സർവദാ അർച്ചനീയരും ആദരണീയരും പ്രതാപഹർഹരുമായ കുലബന്ധുക്കൾക്ക് സന്താപഹേതു ഉണ്ടാക്കുന്നത് അങ്ങേക്ക് ശോഭനമല്ല. അപ്പൊ ഒരിക്കലും കുട്ടികളില്ല. കൃപിക്ക് ആകെ ഉണ്ടായത് ഒരു മകനാണ് അല്ലെ. അതുകൊണ്ട് ആ കുലത്തിന് നാശം വരുത്താൻ പാടില്ല എന്ന് ദ്രൗപദി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയാണ് അർജുനനെ ശാന്ത ആക്കാനും. പിന്നെ തന്റെ കാര്യത്തിൽ ഉറച്ചു നിൽക്കാണ് ദ്രൗപദി ചെയ്യുന്നത്. മാരോദിത് അശ്യ ജനനി ഗൗതമി പതിദേവത യഥാഹമൃതവത്സാത്ത രോദിമി അശ്രുമുഖി മുഹു. അല്ലയോ പ്രഭുവെ, എന്നെ പോലെ ദ്രോണപത്നിയും വിലപിക്കുവാൻ ഇടയാകരുത്. എന്റെ പുത്രരുടെ മൃത്യുവിൽ ഞാൻ മനസ്സ് വേദനിച്ചു കഴിയുന്നു. എന്നെ പോലെ അവരും സദാ വിലപിക്കേണ്ടതില്ല. ഈ ഗുണത്തിനെ, വൈഷ്ണവരിലുള്ള ഈ ഒരു ഗുണത്തിന് എന്താ പറയാ? എന്ത് ഗുണ ഇത്? അല്ലെ, ഇങ്ങനെയുള്ള വൈഷ്ണവരെ എന്താ വിളിക്കുക? മറ്റുള്ളവര് വേദനിക്കുമ്പം സ്വയം വേദനിക്കുന്നത് പരദുഃഖ ദുഃഖി. പക്ഷെ ഈ ഭൗതിക ലോകത്ത് പരദുഃഖ സുഖിയാണ് അല്ലെ. മറ്റുള്ള ആൾക്കാർക്ക് വിഷമം വരുമ്പം കർമ്മികളായ ആൾക്കാരും അല്ലെ പൊതുവെ എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷെ ആരെങ്കിലും ഉയർന്നു വരുമ്പോൾ ഭക്തിയില് ശരിക്കും പറഞ്ഞാൽ ആരെങ്കിലും ഉയർന്നു വരുമ്പോൾ സന്തോഷം ഉണ്ടാവുന്നത്, പക്ഷെ അവിടെ അവർക്ക് ദുഃഖമാണ് ഉണ്ടാവുന്നത്. അത് ഈ ഭൗതിക ലോകത്ത് അങ്ങനെയാ, പക്ഷെ ആധ്യാത്മിക ലോകത്ത് അങ്ങനെയല്ല. പക്ഷെ ഇവിടെ എന്താ? പരദുഃഖ ദുഃഖി. ഓൾറെഡി ദ്രൗപദിക്ക് വിഷമാണുള്ളത്, കൃപിയും കൂടെ അതേ വിഷമം അനുഭവിക്കുന്നത് ദ്രൗപദിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് എന്താ പറയാ, എന്നെ പോലെ അവരും വിലപിക്കാൻ ഇടയാക്കരുത്, അതായത് പുത്രന്റെ മൃത്യുവിൽ ഇടയാക്കരുതെന്ന് പറയുന്നു. കാരണം അച്ഛനമ്മയും ജീവിച്ചിരിക്കെ മക്കള് അകാല മൃത്യു പ്രാപിക്കുന്നതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം എന്ന് പറയുന്നത്. കാരണം എന്താ പറയാ, അവര് വളർത്തിയ മക്കള് അല്ലെ. അപ്പം അങ്ങനെ സംഭവിക്കുന്നത് അവർക്ക് താങ്ങാൻ പറ്റില്ല. പക്ഷെ ഭഗവാൻ എന്താ തീരുമാനിച്ചത് അതേ നടക്കൂ. ഇപ്പൊ ആയുസ് ആരാണ് അങ്ങനെ തകർന്നു പോയത് ഭാഗവതത്തില്? സ്വന്തം കുട്ടി മരിച്ചപ്പം ഓർമ്മയുണ്ടോ? ഒരു മഹാരാജ. ആരാ? ചിത്രകേതു മഹാരാജന്റെ മകന്റെ പേരെന്തായിരുന്നു? ഹർഷശോകൻ. വെരി ഗുഡ്, ഹർഷശോകൻ. അതായത് സന്തോഷവും നൽകും, ശോകവും നൽകുന്ന ഒരു പുത്രൻ എന്നായിരുന്നു അർത്ഥം. കുറച്ച് ചെറുപ്പത്തിൽ തന്നെ, കാരണം ഒരു മൂത്ത ഭാര്യയിൽ നിന്നും കുട്ടി ഉണ്ടായത് കൊണ്ട് മഹാരാജ് ആ ഭാര്യയുടെ കൂടെ മാത്രമായിരുന്നു. മറ്റു ഭാര്യമാർക്ക് അസൂയയും ഒക്കെ തോന്നിയിട്ട് അങ്ങനെ വിഷം കൊടുത്ത് ആ കുട്ടിയെ കൊല്ലായിരുന്നു. കാരണം ചിത്രകേതു മഹാരാജന് വേഗം തന്നെ വൃത്രാസുരനായി മോക്ഷം കിട്ടേണ്ടതായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു
ഒരു കാര്യമാണ്. അപ്പൊ ഭഗവാന്റെ വിധി അത് തടുക്കാൻ ആർക്കും പറ്റില്ല അല്ലെ. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ കുട്ടി, പക്ഷെ അത് കാരണം എന്താ പറയാ ചിത്രകേതു മഹാരാജാവിനെ ഭക്തി കൂടുതൽ ചെയ്യാൻ പറ്റി. അത് ഭഗവാന്റെ ഒരു കാരുണ്യമായിട്ട് എടുക്കുന്നത്. അപ്പൊ അതുപോലെ ഓക്കെ, ചിലപ്പോ അത് ഭഗവാന്റെ കാരുണ്യായിരിക്കും. അല്ലെങ്കിൽ ആ ഒരു ആത്മാവിന് ആ ശരീരത്തിൽ അത്രേ എന്താ പറയാ ആയുസ് ഉണ്ടാവും. ചൈതന്യ മഹാപ്രഭു കീർത്തനൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരാളുടെ പുത്രൻ മരിച്ചില്ലേ? ആരുടേതായിരുന്നു? എല്ലാ ദിവസവും വൈകുന്നേരങ്ങളില് എപ്പോഴും ചൈതന്യ മഹാപ്രഭുവും പാർഷദന്മാരൊക്കെ കീർത്തനങ്ങൾ ചെയ്യും. ആരുടെ വീട്ടിൽ വെച്ചിട്ടാ ചെയ്തത്? ശ്രീവാസ് ഠാക്കൂറിന്റെ, ശ്രീവാസ് അങ്കൻ. ആ ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിൽ വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് ഒരു റൂമില് മകനും ഭാര്യയും അമ്മയൊക്കെ ഉണ്ടായിരുന്നു. മകന് സ്ഥിര വയ്യായിരുന്നു. കീർത്തനം ചെയ്തുകൊണ്ടേയിരിക്കുന്ന സമയത്താണ് ആ കുട്ടിയുടെ ആത്മാവ് ശരീരം വിട്ടുപോയത്, മരിച്ചു. അപ്പൊ ആ സമയത്ത് ശ്രീവാസ് ഠാക്കൂർ ഭാര്യനോടും അമ്മായിയമ്മയോടൊക്കെ പറഞ്ഞു, ആരും ശബ്ദം ഉണ്ടാക്കി കരയാൻ പാടില്ല, കാരണം മഹാപ്രഭു അവിടെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മഹാപ്രഭുക്ക് ആ ഒരു ആനന്ദം കിട്ടുന്നില്ല. എന്നിട്ട് മഹാപ്രഭു ചോദിച്ചു, എന്താ ഇവിടെ സംഭവിച്ചത്? പിന്നീടാ പറഞ്ഞത് ഇങ്ങനെ മകന്റെ ആത്മാവ് വിട്ടുപോയി എന്ന്. അപ്പൊ തിരിച്ച് ആ ആത്മാവിനെ കൊണ്ടുവരുന്നുണ്ട് ആ സമയത്ത്. അപ്പൊ ആ ആത്മാവ് പറഞ്ഞു, എനിക്ക് ഈ ഒരു ശരീരത്തിലെ കർമ്മം കഴിഞ്ഞു, ഇനി ഞാൻ വേറെ ശരീരം തേടി പോവാണ്. പിന്നെ മഹാപ്രഭു ആരാ? കൃഷ്ണൻ തന്നെ അല്ലെ, രാധാകൃഷ്ണൻ നെഹി തന്നെയാ. മഹാപ്രഭു നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്ന, കീർത്തനം ചെയ്തുകൊണ്ടിരുന്ന ഈ സമയത്ത് തന്നെ ആത്മാവ് പോയത് മോക്ഷപ്രാപ്തിയിലേക്കാണ്. എന്തായാലും ഭഗവാന്റെ പ്രസൻസ് അവിടെ ഉണ്ടല്ലോ, ഭഗവാൻ അവിടെ ഉണ്ട്. ആ സമയത്താണ് പോയത്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തീരുമാനിക്കുന്ന പോലെയായിരിക്കും ഓരോരുത്തരുടെ ആയുസ്. പക്ഷെ ഭക്തന്മാർക്ക് ഭഗവാൻ ആയുസ് നീട്ടി കൊടുക്കുന്ന പറയുന്നത്. ആയുർഹരിതി വൈ പുംസാ ഉദയന്നസ്തം എന്നസോ കസ്യത്തെ യക്ഷണോ നീത ഉത്തമ ശ്ലോക വർത്തയ. ഭഗവാനെ കുറിച്ച് സത്സംഗമൊക്കെ ചെയ്ത് കീർത്തനൊക്കെ നാമൊക്കെ ജപിച്ച് ജീവിക്കുന്നവർക്ക് ആയുസ് കുറയുന്നില്ല. കാരണം അടുത്ത ജന്മം എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് തുടങ്ങാൻ പറ്റും. അപ്പം ഇത്രയും കാര്യങ്ങൾ ദ്രൗപദി പറയുന്ന കാര്യങ്ങളാണ് 48 ശ്ലോകങ്ങൾ വരെ. അതായത് ബ്രാഹ്മണനാണ്, ബ്രാഹ്മണന്റെ പിന്നെ ഗുരു തുല്യനാണ്, ഗുരുവിന്റെ പ്രതിനിധിയാണ്. പിന്നെ കൃപിയോടുള്ള കരുണ, കാരണം ദ്രൗപദി അനുഭവിക്കുന്ന അതേ വേദന കൃപി അനുഭവിക്കരുതെന്ന് അവർ ആഗ്രഹിച്ചു. പിന്നെ അവരുടെ കുടുംബത്തിന് ദുഃഖം വരുത്തരുത്. ഓക്കെ, ഇതൊക്കെയാണ്. പിന്നെ ബ്രാഹ്മണരെ സംരക്ഷിക്കണം. ഇത്രയും കാരണങ്ങളാണ് ദ്രൗപദി പറഞ്ഞത്. അപ്പൊ ഇതിനെ എതിർക്കാൻ അവർക്ക് പറ്റിയില്ല, കാരണം ദ്രൗപദി പറഞ്ഞത് ന്യായമായ കാര്യങ്ങളാണ് അല്ലെ. ഭാവാർത്ഥത്തിൽ പ്രഭുപാദ് പറയുന്നത്, സൗമ്യത എന്ന പേരിൽ ഒരാൾ സൗമ്യമായിരിക്കുമ്പോൾ വിവേചന ബോധം നഷ്ടപ്പെടരുത്. ദ്രൗപദിയുടെ സഹിഷ്ണുത ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യത്തിന്റെ ഗുണത്തെ എടുത്തു കാണിക്കുന്നു. തൃണാദപി സുനീചന, ഇത്രയും സഹിക്കുന്ന അല്ലെ, ഒരിക്കലും ആരും ചിന്തിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് ദ്രൗപദി ചെയ്തത്. സാധാരണ രീതിയിൽ ഇത്രയും ദേഷ്യത്തിലാ ഉണ്ടാവാം. 5 മക്കളെയാണ്, 1 2 5 മക്കളെയും കൊന്നു അല്ലെ. എന്തായാലും ദേഷ്യം ഉണ്ടാവും. പക്ഷെ അതൊക്കെ അവർ മാറ്റിവെച്ച് ഒരുപാട് സഹിച്ച്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും, ഒരു ജനനി അല്ലെങ്കിൽ വാമ സ്വഭാവം എന്ന് പറയുന്ന ആ കാരുണ്യം, ആ സ്ത്രീ അല്ലെ, സ്ത്രീ ആകയാൽ മാതൃസഹജമായ വികാരം ഉണ്ടായിരുന്നു. അപ്പം ഒരമ്മയ്ക്ക് വേറെ കുട്ടികൾ കരയുന്ന കാണുമ്പം ഒരമ്മയായ സ്ത്രീക്ക് തീർച്ചയായും ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അമ്മയല്ലാത്തൊരു സ്ത്രീക്ക് ആ ബുദ്ധിമുട്ട് മനസ്സിലാകില്ല. അത് ഞാൻ ശരിക്കും ഇപ്പൊ കാണുന്നുണ്ട്. ഇപ്പം കുട്ടികളില്ലാത്ത സ്ത്രീകൾക്ക് കുട്ടികൾ ഇങ്ങനെ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ദേഷ്യം വരും. പക്ഷെ അതേസമയം ഒരു അമ്മയായ സ്ത്രീ ആണെങ്കിൽ ആ കുട്ടിയെ സമാധാനിപ്പിക്കുക, അല്ലെങ്കിൽ ആ കുട്ടിയെ, ഒരു കുട്ടി വീണാൽ തന്നെ ഓടിപ്പോയി നോക്കും അല്ലെ. അപ്പൊ ആ ഒരു അമ്മയുടെ ആ ഒരു കാരുണ്യം അത് സ്വന്തം കുട്ടിക്ക് എന്തായാലും തീർച്ചയായും കൂടുതലുണ്ടാവും. പക്ഷെ മറ്റു കുട്ടികളോടും ആ ഒരു സഹതാപം എന്തായാലും ഉണ്ടാകും. അപ്പൊ ആ സഹാനുഭൂതി അല്ലെങ്കിൽ സ്വഭാവ ശുദ്ധി ഉള്ള സ്ത്രീയായിരുന്നു ദ്രൗപദി. സ്വന്തം സന്താനത്തിന്റെ ആ ഒരു വിരഹത്തിൽ പോലും ദ്രൗപദിക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റി. അതുകൊണ്ട് ഒരിക്കലും ശ്രീമതി ദ്രൗപദി കൃപിക്ക് ഈ ഒരു ദുഃഖം വരാൻ ആഗ്രഹിച്ചില്ല എന്ന് പറയുന്നു. അതാണ് 48 വരെ ശ്ലോകത്തിൽ അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ബ്രഹ്മകുലം, ബ്രാഹ്മണ വർഗത്തെ ദ്രോഹിക്കരുത് എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും അവരെ വിഷമിപ്പിക്കാൻ പാടില്ല. 49 സുത ഉവാച ധർമ്മ്യം ന്യായം സകരുണം നിർവ്യാഖിലം നിർവ്യാലികം സമം മഹത് രാജധർമ്മ സുതോ രാജ്ഞാ പ്രത്യാനാൻ വചോ ദ്വിജഃ
അപ്പൊ സൂത ഗോസ്വാമി എന്താ പറയുന്നത്? ഓ ബ്രാഹ്മണ ശ്രേഷ്ഠരെ, ധർമ്മതത്വങ്ങൾക്ക് അനുസൃതമായവരും ന്യായീകരിക്കത്തക്കയും മാഹാത്മ്യമുള്ളതും ദയാപൂരിതവും ന്യായമുള്ളതും കാപട്യമില്ലാത്തതുമാകിയാൽ രാജ്ഞിയുടെ പ്രസ്താവനകളെ മഹാരാജാവ് യുധിഷ്ഠിരൻ പൂർണ്ണമായും പിന്താങ്ങി. കാരണം ധർമ്മപുത്രനാണ് അല്ലെ യുധിഷ്ഠിരൻ. യുധിഷ്ഠിരൻ അറിയാം ദ്രൗപദി പറഞ്ഞതൊക്കെ ഉള്ള കാര്യങ്ങൾ. അപ്പൊ യുധിഷ്ഠിരനും ദ്രൗപദിയുടെ കൂടെ ചേർന്നു. ധർമ്മരാജാവ് അല്ലെങ്കിൽ ധർമ്മരാജാവിന്റെ പുത്രനായ മഹാരാജാവ് യുധിഷ്ഠിരനും അശ്വത്ഥാമനെ മോചിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചു. അതായത് ദ്രൗപദിയെ പിന്തുണച്ചു. കാരണം അദ്ദേഹമാണ് എന്താ പറയാ ഇപ്പൊ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടത്. അപ്പൊ ദ്രൗപദി ഇത്തരം പ്രസ്താവനകൾ ചെയ്തത് കറക്റ്റ് ആണെന്നുള്ളത് യുധിഷ്ഠിർ മഹാരാജാവിന് മനസ്സിലായി. പിന്നെ ദ്രൗപദി സ്വയം ഒരു മാതാവാകിയാൽ കൃപിയുടെ സന്താപത്തിന്റെ ആഴം എത്രത്തോളം ഉണ്ടാകുമെന്ന് ദ്രൗപദിക്ക് മുന്നേ ആലോചിച്ചിട്ട് അറിയാമായിരുന്നു. ശ്രേഷ്ഠ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ദ്രൗപദി, പിന്നെ നമുക്കറിയാം അല്ലെ, വസ്ത്രാക്ഷേപ സമയത്ത് ദയനീയോടെ ഭർത്താവിനെ എല്ലാരും നോക്കിയിട്ടും നേരെ ആരെയാ വിളിച്ചത്? ഭഗവാൻ കൃഷ്ണനെയാണ് ദ്രൗപദി വിളിച്ചത്. ദ്രൗപദി എന്തായാലും ബുദ്ധിപരമായ ഒരു തീരുമാനമാണ് എടുക്കുക എന്ന് യുധിഷ്ഠിര മഹാരാജന് മനസ്സിലായി. നകുലാസഹ ദേവശ്ചായുധാനോദരഞ്ജയ ഭഗവാൻ ദേവകീ പുത്രോ യേച്ഛന്യേയശ്ച അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞ? എങ്കിലും ഭീമൻ അവരോട് വിയോജിച്ചു. അല്ല, നകുലനും സഹദേവനും, അതായത് ഇളയ സഹോദരന്മാർ, ഇളയ ഭ്രാതാക്കൾ അവര്, പിന്നെ സത്യാകിയും അർജുനനും ദേവകീനന്ദനായ പരമദൈവത്വ പുരുഷനായ ശ്രീകൃഷ്ണനും സ്ത്രീജനങ്ങളും എല്ലാവരും രാജാവിനോട് ഏകപക്ഷീയമായി യോജിച്ചു. ഇവരൊക്കെ ആദ്യം അർജുനനും കൃഷ്ണനും എതിർത്തെങ്കിലും ദ്രൗപദി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം നകുലൻ, സഹദേവൻ, കൃഷ്ണൻ, അർജുനൻ ഇവരൊക്കെ യോജിച്ചു. പക്ഷെ ആരാ യോജിക്കാഞ്ഞത്? ഭീമൻ. തത്രാഹമർഷിതോ ഭീമസ്തസ്യ ശ്രേയാൻ വദസ്മൃതഃ ന ഭാർത്തുർനാത്മമാനശ്ചാർത്തേ യോ അഹാൻ സുപതാൻ ശിശുവ്രതാൻ. എങ്കിലും ഭീമൻ അവരോട് വിയോജിച്ചു. സ്വതാൽപര്യങ്ങൾക്കോ അവന്റെ യജമാനന്റെ ഇച്ഛാനുസൃതമോ അല്ലാതെ വ്യഥാ കോപസന്ധനായി നിദ്രയിലാണ്ടിരുന്ന ബാലന്മാരെ വധിച്ച ഈ അപരാധിയെ വധിക്കാൻ ഭീമൻ ശുപാർശ ചെയ്തു. കാരണം ഭീമൻ ചിന്തിച്ച എന്താ? ചെയ്ത അപരാധത്തിന്റെ ആഴാണ് ചിന്തിച്ചത്, ഈ കാര്യങ്ങളൊക്കെ അല്ല. ഭീമൻ കാരണം ഉറങ്ങിക്കിടക്കുകയായിരുന്നു, നിദ്രയിലായിരുന്ന ബാലന്മാരായിരുന്നു അല്ലെ. ഒന്നാമത് കുട്ടികളെ യുദ്ധം ചെയ്യാൻ പാടില്ല. പിന്നെ ഉറങ്ങിക്കിടക്കായിരുന്നു, ആയുധങ്ങളും ഇല്ലാതെ കിടക്കുന്ന കുട്ടികളായിരുന്നു, നിഷ്കളങ്കമായ കുട്ടികൾ. അതുകൊണ്ട് അത് വെറുതെ കോപാന്തനായി അല്ലെ, വെറുതെ ആ ഒരു സമയത്ത് അത് കൊന്നു. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും കൊല്ലണം എന്ന് ആരാ പറഞ്ഞത്? ഭീമൻ. യുധിഷ്ഠിരന്, അർജുനൻ, ശ്രീകൃഷ്ണൻ, മറ്റു പാണ്ഡവരുടെ അഭിപ്രായങ്ങൾ ആദ്യം എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? യുധിഷ്ഠിരൻ മഹാരാജന്റെ വിശകലനം എന്തായിരുന്നു? ഈ തീരുമാനം, ദ്രൗപദിയുടെ തീരുമാനം, ദ്രൗപദി അശ്വത്ഥാമാവിനെ ക്ഷമിക്കാനുള്ള തീരുമാനം ധർമ്മ്യമാണ്, തത്വങ്ങൾ അനുസരിച്ചതാണെന്ന് യുധിഷ്ഠിരൻ മഹാരാജാവ് പറഞ്ഞു. ന്യായമാണ്. കാരണം എന്താ? ദ്രൗപദിയുടെ തീരുമാനം ന്യായീകരിക്കപ്പെട്ടു. അതായത് പാണ്ഡവർ ദ്രോണാചാര്യരിൽ നിന്ന് ധനുർവിദ്യ അഭ്യസിച്ചാൽ അശ്വത്ഥാമാവിനെ കൊല്ലുന്നത് അവർക്ക് നന്ദികേടായിരിക്കും, അത് ഗുരുവിനോട് കാണിക്കുന്ന ഒരു അധർമ്മമായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ കരുണം എന്നത് കരുണാസമ്പൂർണമായി. ഭഗവാൻ എന്താ പറയാ? ഹേ കൃഷ്ണ കരുണാ സിന്ധു, കാരുണ്യത്തിന്റെ സിന്ധു ആണ് ഭഗവാൻ. ഇത്രയും എന്തുകൊണ്ടാ അങ്ങനെ വിളിക്കുന്നത് ഭഗവാനെ? കരുണാ സിന്ധു, കാരുണ്യത്തിന്റെ കടലാണെന്ന് എന്തുകൊണ്ടാ പറയുന്നത്? കാരുണ്യത്തിന്റെ കടലാണെന്ന് എന്തുകൊണ്ടാ ഭഗവാനെ പറയുന്നത്? ഭഗവാനെ എതിർക്കുന്നവർക്ക് പോലും മോക്ഷം നൽകുന്നു. ആരൊക്കെയൊക്കെ അങ്ങനെ ചെയ്തത് ഭഗവാൻ? പൂതനക്ക് അല്ലെ, അഹോബകീയം സ്തനകാളകൂടം. അപ്പൊ ഭാഗവതത്തിൽ പറയുന്നുണ്ട് ഭഗവാൻ അഹോബകീയം സ്തനകാളകൂടം ജിജാംസയാപ്യായതി ലഭേഗതിം ധാത്രി ഉചിതം തതോന്യം കമ്പാദായാലും ശരണം പ്രചേത്. സോ ലഭേഗതിം ധാത്രി, ധാത്രി എന്ന് പറഞ്ഞാൽ അമ്മ അല്ലെ. അഹോബകി, ബകി എന്ന് പറഞ്ഞാൽ ബകാസുരന്റെ അനുജത്തി. ബകാസുരൻ അറിയില്ല, അകാസുരൻ, ബകാസുരൻ, പൂതന, ഇവരൊക്കെ ജ്യേഷ്ഠാനുജന്യമാരായിരുന്നു. അപ്പം ഭഗി കാളകൂട വിഷം സ്തനത്തില് പുരട്ടിയിട്ടും എന്താ പറയാ പാല് കൊടുക്കാൻ പോയെങ്കിലും അവിടെ വിഷം ഉണ്ടായിരുന്നു, കൊല്ലാനായിരുന്നു ഉദ്ദേശം. എന്നിട്ടും ലഭേ ഗതിം ധാത്രി ഉചിതം തത്വന്യം, എന്ത് സ്ഥാനാണ് ഭഗവാൻ കൊടുത്തത് ഗോലോകത്ത്? അമ്മയുടെ സ്ഥാനം, ധാത്രി.
മുലപ്പാൽ കൊടുത്തതുള്ള ഒറ്റൊരു കാരണം കൊണ്ട്. പക്ഷെ അവിടെ വിഷം ഉണ്ടായിരുന്നു, അതൊന്നും ഭഗവാൻ മൈൻഡ് ചെയ്തില്ല. കമ്പാദയാലും, അങ്ങനെയൊരു ദയാലുവായ ഒരു വ്യക്തി ഉണ്ട് ഈ ലോകത്ത്. അപ്പൊ ആ കാരുണ്യം അല്ലെ, ഒരു പെൺ രാക്ഷസിയെ, അതായത് പൂതനയെ അമ്മയായി നിയമിച്ചവനേക്കാൾ കരുണാമയനായ ഒരാളെ ഞാൻ എങ്ങനെ ആശ്രയിക്കും? അവൾ അവിശ്വസ്തയായിരുന്നു. പക്ഷെ അവളുടെ മുലയിൽ നിന്നും മാരകമായ വിഷം വലിച്ചെടുക്കാൻ അവൾ ഒരുക്കി വെച്ചിരുന്നു. പക്ഷെ ഭഗവാൻ എന്താ ചെയ്തേ? ജീവൻ തന്നെ എടുത്തു. അവിശ്വസ്തയായിട്ടും വിശ്വാസം പോലും നഷ്ടപ്പെട്ടു. കാരണം ഒരു അമ്മ എങ്ങനെ, അല്ലെങ്കിൽ ഒരു സ്ത്രീ മുലപ്പാൽ കൊടുക്കുമ്പോൾ എങ്ങനെയാണ് വിഷം പുരട്ടുക അല്ലെ? അപ്പൊ അത്രയും നീചമായ കാര്യങ്ങൾ ചിന്തിച്ചു. അല്ലെങ്കിൽ മാതാജി പറഞ്ഞ പോലെ അസുരന്മാർക്ക് പോലും ഭഗവാൻ മോക്ഷം കൊടുത്തു. അത് ഒരു പ്രധാനപ്പെട്ട കാര്യമാരാ? പൂതന അല്ലെ, അമ്മയുടെ സ്ഥാനമാണ് കൊടുത്തത്. ബാക്കി എല്ലാവർക്കും സായുജ്യമുക്തി, സാരൂപ്യമുക്തി ഒക്കെ കൊടുത്തെങ്കിൽ അമ്മയുടെ സ്ഥാനം ആദ്യമായിട്ടാണ് ഒരാൾക്ക് കൊടുക്കുന്നത്. അപ്പൊ അത്രയും കരുണാമയനായ ആ ഒരു വ്യക്തിയാണ് ഭഗവാൻ. കമ്പാദയാലും ശരണം. ഇത്രയും ദയാലുവായ ഭഗവാനെ അല്ലാണ്ട് വേറെ ആരെയാണ് നമ്മള് ശരണം പ്രാപിക്കുന്നുണ്ട് അല്ലെ? അപ്പം വിഷം കലർത്തിയിട്ടാണ് പൂതന പാല് കൊടുത്തത്. അപ്പൊ നമ്മള് പാലിന്റെ പഞ്ചസാരയൊക്കെ ഇട്ട് ഭഗവാന് എന്താ പറയാ, നല്ല തുളസിയൊക്കെ ഇട്ടിട്ട് നല്ല ഒരു മനസ്സിലൂടെ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ ഭഗവാൻ എന്ത് സ്ഥാനമാണ് എല്ലാവർക്കും തരാൻ പോകുന്നത് അല്ലെ? ഇപ്പം ഭഗവാന് പശുവും പാല് വളരെ ഇഷ്ടമാണ്. അപ്പൊ പാല് നമ്മുടെ ഇവിടെ ഗോശാലയിൽ നിന്നൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് തിളപ്പിച്ചിട്ട് അതിൽ കുങ്കുമപ്പൂവൊക്കെ ചേർക്കും ഇവിടെ. എന്നിട്ട് അതിവിടെ എന്താ പറയാ, പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഭഗവാന് രാത്രി ശയനാരതിന്റെ സമയത്ത് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു ഗ്ലാസ് പാല് ഭഗവാന് കൊടുക്കും. ചിലപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് വെക്കും, പക്ഷെ ചിലപ്പോൾ പാല് മാത്രം ഉണ്ട്. പാലായിരിക്കും മിക്കവാറും കൊടുക്കുക. എന്നിട്ട് അത് പിന്നെ ഡിവോട്ടീസിനൊക്കെ പ്രസാദമായിട്ട് കൊടുക്കും. പക്ഷെ അത്രയും ഭഗവാൻ, അപ്പൊ അത്രയും സ്നേഹത്തോടെ പത്രം പുഷ്പം ഫലം തോയം എന്ന് പറഞ്ഞ പോലെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സ്ഥാനാണ് ഭക്തന്മാർക്ക് ഭഗവാൻ തരാൻ പോകുന്നത് അല്ലെ? അപ്പൊ നിങ്ങളെ വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റും. വെള്ളം വെക്കാം, വെള്ളം എപ്പോഴും വെക്കണം. പക്ഷെ പാല് രാവിലെ തന്നെ തിളപ്പിച്ചിട്ട് ഒരു ഗ്ലാസ്സോടെ, പിന്നെ അതിന്റെ തുളസി നിങ്ങൾ മാറ്റിയിട്ട് അതിൽ മിക്സ് ചെയ്തിട്ട് ബാക്കി വീട്ടിലെല്ലാവർക്കും കൊടുത്തോളൂ. കുട്ടികളൊക്കെ കുടിച്ചോട്ടെ അല്ലെ? അത് പ്രസാദം എന്നാണ് അവരറിയണ്ട പ്രസാദമാണെന്ന്. പ്രസാദം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവര് സ്വീകരിക്കില്ലെങ്കിലോ അല്ലെ? അപ്പൊ അങ്ങനെ അപ്പൊ ആ ഒരു കരുണ സമ്പൂർണമായ ഭാഗം. പിന്നെ മഹത് ശ്രേയസ്കരമായ, സമം സമത, ധർമ്മത്തിൽ കാപട്യമില്ലാത്ത. അപ്പൊ ദ്രൗപദിക്കും ഈ ഒരു ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. ദ്രൗപദിയുടെ വേറെ പേരെന്താ? പാഞ്ചാലി, ദ്രൗപദി, കൃഷ്ണ. കൃഷ്ണ. കൃഷ്ണ എന്ന് ദ്രൗപദിക്കും ഒരു പേരുണ്ട്. അപ്പം ഭഗവാന്റെ ഗുണങ്ങളൊക്കെ ഭക്തന്മാർക്ക് കിട്ടുന്ന പറയുന്നത്. അതുപോലെ ദ്രൗപദിക്കും ഭഗവാന്റെ ഗുണങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങി. യുധിഷ്ഠിരൻ, അർജുനൻ, കൃഷ്ണൻ, മറ്റു പാണ്ഡവന്മാര്, ഇവരൊക്കെ അഭിപ്രായം ദ്രൗപദിയോട് അവര് യോജിച്ചു. അശ്വത്ഥാമാവിനെ ക്ഷമിച്ച് വെറുതെ വിടാൻ പക്ഷേ ഭീമൻ വിയോജിച്ചു. ഭീമൻ അത് സ്വീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അശ്വത്ഥാമാവിനെ എന്തു ചെയ്യണം എന്നതിനെ കുറിച്ചുള്ള അർജുനന്റെ ആശയക്കുഴപ്പം. കാരണം രണ്ടാൾക്കാരും രണ്ട് ഇതിലാ പറയുന്നത് അല്ലെ? രണ്ട് കക്ഷികളെയും തൃപ്തിപ്പെടുത്താൻ അല്ലെ? ശ്രീകൃഷ്ണൻ ഭീമസേനൻ അശ്വത്ഥമാവയെ കൊല്ലാൻ ആഗ്രഹിച്ചിരുന്നു ആദ്യം. പിന്നെ കൃഷ്ണൻ മാറി ആ സമയത്ത്. അതേസമയം മഹാരാജ് യുധിഷ്ഠിരൻ, ദ്രൗപദി, നകുലൻ, സഹദേവൻ എന്നിവർ അവരെ വെറുതെ വിടാനും ആഗ്രഹിച്ചു. അപ്പൊ രണ്ട് പക്ഷമായി ഇവിടെ. അർജുനൻ ശ്രീകൃഷ്ണനെ വീണ്ടും അഭയം പ്രാപിച്ചു. ശിഷ്യസ്തിമാഹം ഷാതിമാം പ്രപന്നം, ഇങ്ങനെയുള്ള ഭഗവത്ഗീതയുടെ ആ സമയത്ത് അല്ലെ സ്ഥാപിച്ച പോലെ. കാരണം ഭഗവാനാണ് ഇനി തീരുമാനിക്കേണ്ടത്. ശ്രീകൃഷ്ണൻ സാഹചര്യം ഏകീകരിക്കുന്നത്, അർജുനന് സൂചന നൽകുന്നു. അർജുനന് മുടി മുറിച്ചുകൊണ്ട് ശരിയായ നടപടികൾ സ്വീകരിക്കാം. കാരണം ഒരു ബ്രാഹ്മണന് അതാണ് ഏറ്റവും വലിയ ഒരു മൃത്യുവിനേക്കാൾ അല്ലെങ്കിൽ മരണത്തിനേക്കാളി ഒരുപാട് വേദന ഉണ്ടാക്കുന്നതാണ് അപമാനം. പകരം മുടി മുറിച്ചുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കുക. അശ്വത്ഥാമയുടെ രത്നം പുറത്തെടുക്കുകയും സമ്പത്തും വാസസ്ഥലവും ഇല്ലാതാക്കിയും ഇതൊരു ബ്രാഹ്മണന്റെ ബന്ധുവിനുള്ള ഉചിതമായ ശിക്ഷയായി ഭഗവാൻ തന്നെ പിന്നീട് പറയുന്നുണ്ട്. അപ്പൊ ആ ഭീമൻ ഇവരൊക്കെ എന്താ, അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്, നമുക്കൊരാശയക്കുഴപ്പം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭക്തന്മാരെടുത്തോ അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്തേക്കോ പോകണം. അല്ലെങ്കിൽ അതായത് ഭഗവാന്റെ തീരുമാനം അറിയണം. അപ്പൊ 53, 54 ശ്ലോകങ്ങൾ അതാ പറയുന്നത്. ശ്രീ ഭഗവാനു വാച ബ്രഹ്മബന്ധുർന ഹന്തവ്യ അതാത്തായീവ് വധാർഹനഃ മയൈവോഭ്യം അമാനന്തം പരിപാഹി അനുശാസനം കുരു പ്രതിശ്രുതം സത്യം യത്തത് സത്വായതാ പ്രിയം ച ഭീമസേനസ്യ പാഞ്ചല്യ മഹ്യമേവ ച. അപ്പൊ ഇതിലെന്താ പറഞ്ഞ? പരമദൈവത മനുഷ്യനായ ശ്രീകൃഷ്ണൻ അരുളി ചെയ്തു,
ബ്രാഹ്മണമിത്രം കൊല്ലപ്പെടരുത്, എന്നാൽ അവൻ അക്രമി ആകുന്ന പക്ഷം നിശ്ചയമായും വധിക്കപ്പെടണം. ധർമ്മശാസ്ത്രങ്ങളിൽ ഈ സർവ അനുശാസനങ്ങളുമുണ്ട്. നീ അനുസരിച്ചത് പ്രവർത്തിക്കണം. നിന്റെ പത്നിയോടുള്ള വാഗ്ദാനം നീ നിറവേറ്റണം. മാത്രമല്ല എന്റെയും ഭീമസേന്റെയും സംതൃപ്തി അനുസൃതമായും നീ പ്രവർത്തിക്കണം. അപ്പം അർജുനൻ പത്നിക്ക് കൊടുത്ത വാഗ്ദാനം എന്തായിരുന്നു? ഒരു വാഗ്ദാനം കൊടുത്തിരുന്നു അല്ലെ? ആദ്യം അശ്വത്ഥാമാവിനെ കൊല്ലണ്ടാവും. ശിരസിൽ ചവിട്ടിയിട്ട് ശിരസിൽ ചവിട്ടിയിട്ടായിരിക്കും കുട്ടികളുടെ അന്ത്യം കർമ്മം ചെയ്യുക. കർമ്മൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ ഒരു ശപഥം ആദ്യ സമയത്ത് അർജുനൻ എടുത്തിരുന്നു, ആ ഒരു ദേഷ്യത്തിൽ എടുത്തിരുന്നു. അതുകൊണ്ട് കൃഷ്ണൻ ആദ്യമേ ഒരു ഡിപ്ലോമസി പോലെ ചെയ്യണം. അല്ലെങ്കിൽ കൃഷ്ണൻ ഓപ്ഷൻസ് കൊടുക്കുകയാണ്. ഒന്ന്, നിനക്ക് നിന്റെ പത്നിയുടെ അടുത്തുള്ള ആ ഒരു ശപഥം അത് നീ നിറവേറ്റണം. പിന്നെ ഭീമസേനെയും എന്റെയും അതായത് ഭഗവാന്റെയും സംതൃപ്തിക്ക് വേണ്ടിയിട്ടും നീ പ്രവർത്തിക്കണം എന്ന് പറയുന്നത്. എല്ലാവരെയും ഒരു രാജാവായാലും അല്ലെങ്കിൽ ഒരു ക്ഷത്രിയൻ അങ്ങനെ ചെയ്യണം, എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്. പക്ഷെ വിഭിന്ന വ്യക്തികളെ വിഭിന്ന അഭിപ്രായമുള്ളത് കൊണ്ട് ഇനി എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് അർജുനന് തീരുമാനിക്കാൻ പറ്റാതായി. അതുകൊണ്ട് പിന്നെ നിരായുധനായിട്ടും രഥമില്ലാതെയും നിൽക്കുന്ന അക്രമിയെ വധിക്കരുത് എന്നാണ് അനുശാസന. അത് ക്ഷത്രിയുടെ ധർമ്മമാണ്. അങ്ങനെ നിരായുധമില്ലാതെ, ഇപ്പം ചില ക്ഷത്രിയമാര് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പം വാളോ പരിചയം അതൊക്കെ കയ്യിൽ നിന്ന് വീണാലും അദ്ദേഹത്തെ ആക്രമിക്കാൻ പാടില്ല എന്നാ പറയുന്നത്. അവര് വെയിറ്റ് ചെയ്യും ആ ആയുധം എടുത്തിട്ട് തിരിച്ചു വരുന്നത് വരെ. യുദ്ധം ചെയ്ത് ആയുധം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അത് വേറെ കാര്യം, പിന്നെ അവരെ പരാജയപ്പെടുത്തും. പക്ഷെ ശരിക്കും ആയുധമില്ലാതെ നിൽക്കുന്ന ഒരു ക്ഷത്രിയനെ വധിക്കാൻ പാടില്ല. അപ്പൊ കുട്ടികൾ അങ്ങനെയായിരുന്നു അവിടെ കിടന്നുകൊണ്ടിരിക്കുന്നത്, രാത്രിയായിരുന്നു അല്ലെ. പിന്നെ യുദ്ധകളത്തിൽ അങ്ങനെ നിന്നു. അതുകൊണ്ട് അശ്വത്ഥാമനെ വധിക്കാൻ ഭീമസേനനും ശ്രീകൃഷ്ണ ഭഗവാനും ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അവരെ സംതൃപ്തപ്പെടുത്താൻ വേണ്ടിയിട്ട് അർജുനന് ചെയ്യേണ്ടി വരും. പക്ഷെ ദ്രൗപദിയും യുധിഷ്ഠിർ മഹാരാജാവും നകുലനും സഹദേവനും അത് ആഗ്രഹിച്ചിരുന്നില്ല. അപ്പൊ അവരെയും എന്താ പറയാ തൃപ്തിപ്പെടുത്തണം. സൂത ഉവാച അർജുന സഹജന്യയ ഹരേ ധൃതാം അതാസിന മണിം ജഹാര മൂർധന്യം ദ്വിജസ്യ സഹമൂർധജം. സോ ഭഗവാന്റെ ദ്വയാർത്ഥ നിർദ്ദേശത്തിൽ നിന്നും ഭഗവാന്റെ ഉദ്ദേശം തൽക്ഷണം ഗ്രഹിച്ച അർജുനൻ അനന്തരം അദ്ദേഹത്തിന്റെ ഖഡ്ഗത്താൽ അശ്വത്ഥമാവിന്റെ ശിരസിൽ നിന്നും മുടി പിന്നെ മകുടരത്ന സഹിതം വേർപ്പെടുത്തി തീവ്രദണ്ഡന നൽകി. അപ്പൊ എന്താ ദ്വിജൻ എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് ജന്മം. ഇപ്പൊ ഒരു പ്രഭുയുടെ ജന്മദിനായിരുന്നു, അതായത് ഈ ഭൗതിക ശരീരം ജനിച്ച ദിവസം, ഒരു ഭൗതിക ശരീരത്തിൽ നിന്ന് വന്നത്. പക്ഷെ അദ്ദേഹം പറഞ്ഞു ഇതല്ല എന്റെ ശരിയായ ജന്മം. ദീക്ഷ സ്വീകരിച്ച ദിവസം, ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ച ദിവസം എല്ലാവരും ഓർമ്മിച്ചു വെക്കണം. അതാണ് ശരിയായ നമ്മുടെ ബർത്ത്ഡേ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ സമയത്താണ് നമ്മൾ പുനർജനിക്കുന്നത്. അതുകൊണ്ട് ദ്വിജ എന്ന് പറയുന്നത് 2 പ്രാവശ്യം ഗുരു ദീക്ഷ സ്വീകരിച്ചതിന് ശേഷമുള്ള ജനനം. അതുകൊണ്ടാ ജനിച്ചു കഴിഞ്ഞാൽ നാമകരണം ചെയ്യണം അല്ലെ. അതുകൊണ്ടാണ് നമുക്കൊക്കെ പുതിയൊരു പേര് ഗുരു തരുന്നത്. അപ്പൊ ഒരു പുനർജന്മം പോലെ ഇപ്പൊ ദ്വിജ എന്ന് അങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം ദ്വിജൻ ഇവിടെ അശ്വത്ഥാമാവിനെ ദ്വിജൻ എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. കാരണം ബ്രഹ്മാവിന്റെ ബ്രാഹ്മണപുത്രൻ എന്നുള്ള നിലയില് ബ്രാഹ്മണപുത്രന്മാര് ദ്വിജരാണ്. അവർക്കും ഉപനയന സംസ്കാരം ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവര് ദ്വിജന്മാരാണ്. രണ്ടാമത്തെ ജനനം. അപ്പൊ അതുകൊണ്ട് ദ്വിജനാണ്. എന്താ പറയാ, ഗുണവും കർമ്മവും ഇല്ലെങ്കിലും ദ്വിജൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ബ്രഹ്മബന്ധുക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ്, മരണത്തെക്കാൾ വലിയ ശിക്ഷയാണ് മുടി എടുത്തിട്ട് രത്നം എടുക്കുകയും പിന്നെ അദ്ദേഹത്തിന്റെ സ്വത്തും സമ്പത്തും ഒക്കെ എടുക്കുന്നത്. അപ്പൊ ആ ഒരു ശിക്ഷ നൽകാൻ വേണ്ടി അർജുനൻ തീരുമാനിച്ചു. വിമുഞ്ച്യാരസനാബദ്ധം ബാലഹത്യാഹത പ്രഭം തേജസാമാനിനാഹീനം ശിബിരാം നിരയാപയാത്. ബാലഹത്യ എന്ന അപരാധം പ്രവർത്തിക്കിയാൽ അശ്വത്ഥമാവ് തന്റെ ശരീര തേജസ് നേരത്തെ തന്നെ നഷ്ടപ്പെടുത്തി ഏറ്റവും വലിയ കുറ്റം ചെയ്തു. മാത്രമല്ല ഇപ്പോൾ അതിനു പുറമെ ശിരോരത്നം നഷ്ടപ്പെടുകയാൽ അവൻ ബലഹീനനായി തീരുകയും ചെയ്തിരിക്കുന്നു. ആകയാൽ അവൻ ബന്ധനവിമുക്തനാക്കപ്പെടുകയും ശിബിരത്തിൽ നിന്നും ആട്ടിപ്പായിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു വിധി അല്ലെങ്കിൽ ഒരു ശിക്ഷ വിധിക്കുക ചെയ്തത്. ഒരേ സമയത്ത് അശ്വത്ഥമാവനെ അപമാനമായ അല്ലെ വിധിക്കം ചെയ്തത്. മരണം കൊന്നു കഴിഞ്ഞാൽ എന്താ പിന്നെ ഒന്നും അറിയുന്നില്ല അല്ലെ, മരണമായി കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മരിക്കുക എന്നുള്ളത് ഏറ്റവും
ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ചിലപ്പം എന്താ ബലാത്സംഗമൊക്കെ ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും കൊലക്കുറ്റത്തിനൊക്കെ തൂക്കുകയറ് വിധിക്കുന്നവർക്ക് ശരിക്കും ഈസിയാ, കാരണം ഒന്നും അനുഭവിക്കണ്ട, വേഗം മരണം. പക്ഷെ എത്രയോ കാലം ജയിലിലിട്ടിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, പുറത്തൊക്കെ അബ്രോഡിലൊക്കെ 500 വർഷമൊക്കെ ജയിലിൽ കൊടുക്കും. 500 വർഷം ഒന്നും അദ്ദേഹം ജീവിക്കുന്നില്ല, എന്ന് വെച്ചാൽ എന്താ ലൈഫ് ടൈം, അതായത് ജീവിതകാലം മൊത്തം മരണം വരെ ആ ജയിലിൽ കിടക്കുക. അതല്ലേ ഏറ്റവും വലിയ പണിഷ്മെന്റ് അല്ലെ? അതായത് ഇഞ്ചിഞ്ചായി ഓരോ ദിവസവും ജയിലിനകത്ത് നിന്നിട്ട് ചെയ്ത തെറ്റിനെ പറ്റി കുറ്റബോധമൊക്കെ ഉണ്ടായി ജീവിക്കുന്നത്. മരണം എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് അവിടെ കഴിഞ്ഞു. പിന്നെ എവിടെ അനുഭവം, പിന്നെ അടുത്ത ജന്മം. ശരി, ഒരു കണക്കിന് നല്ലതാ, കാരണം ഒരു ജന്മം ഒരു ജീവൻ എടുത്തു കഴിഞ്ഞാൽ അടുത്ത ജന്മം അദ്ദേഹം നിങ്ങളുടെ ജീവൻ എടുക്കും. അതായത് അതിനേക്കാളും നല്ലത് ഈ ജന്മം തന്നെ ആ കർമ്മം ചെയ്തിട്ട് തീർക്കലാണ്. പക്ഷെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എന്താ പറയാ, ക്ഷത്രിയന്, പ്രത്യേകിച്ചും ക്ഷത്രിയ ബ്രാഹ്മണനാണ് അശുദ്ധഭാവിയിലും ബ്രഹ്മബന്ധുവാണ് അല്ലെ. ഏറ്റവും വലിയ അപമാനമാണ് മുടി മുറിക്കുകയും അരത്നം എടുക്കുകയും ബലഹീനനായി തീർന്നു. പിന്നെ ബാലഹത്യ ചെയ്തുള്ള ഏറ്റവും വലിയൊരു കുറ്റവും അദ്ദേഹം ചെയ്തു. അപ്പൊ ഇങ്ങനെയുള്ള വിധി കൊടുക്കാമെന്ന് ഇവർ തീരുമാനിച്ചു. കാരണം ദ്രൗപദിയെയും തൃപ്തിപ്പെടുത്തണം അല്ലെ. ദ്രൗപദിക്ക് കൂടുതൽ വിഷമാവും അശ്വത്ഥഭാമിനെ കൊന്നു കഴിഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല, വേറൊരു കാരണം കൂടി ഉണ്ട്. എന്തായിരുന്നു? ഭഗവാൻ അശ്വത്ഥമാവ് മരിക്കരുന്ന് ആഗ്രഹിച്ചത് വേറൊരു കാരണം, ഒരു ലീലയുടെ ഭാഗമായിട്ട്. ഏത് ലീലയാ? പരീക്ഷത്തിന്റെ ജനനമാണോ? പരീക്ഷത്തിന്റെ ജനനം. വെരി ഗുഡ്. അശ്വത്ഥമാവ് ബ്രഹ്മാസ്ത്രം അയച്ചില്ലെങ്കിൽ ഭഗവാൻ എങ്ങനെയാണ് ഉത്തരയുടെ ഗർഭപാത്രത്തിൽ കയറിയിട്ട് പരീക്ഷ മഹാരാജാവിനെ രക്ഷിക്കലും പിന്നെ ആ ഒരു ലീലകളും പരീക്ഷ മഹാരാജാവിന് ജനിക്കുന്നതിന് മുമ്പേ ദർശനം കൊടുക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടും ഭഗവാൻ അശ്വത്ഥമനോട് ജീവനോടെ വെച്ചു. കാരണം കൂടുതൽ കുഞ്ചക ശൗച എന്ന് പറഞ്ഞാൽ എന്താ? കുഞ്ചക ശൗച, ആനയുടെ കുളി എങ്ങനെയാ? അത് എത്ര കുളിച്ച് നന്നായാലും വീണ്ടും മണ്ണ് വാരിയിട്ടു. അപ്പം അശ്വത്ഥമാവ് ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടും വീണ്ടും ഒരു തെറ്റ് ചെയ്യാൻ പോകുന്നു അല്ലെ. ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ പോകുന്നു. ജനിക്കാത്ത കുട്ടി വയറ്റിന്റെ അകത്ത് അമ്മയുടെ ഉദരത്തിൽ ഉണ്ടായിട്ടും ആ കുട്ടിയെ ഇല്ലാതെ നശിപ്പിക്കാൻ വേണ്ടി അശ്വത്ഥമാവ്. അപ്പം കുഞ്ചക ശൗച അല്ലെ. എങ്ങനെയാണ്? തിങ്കൾ മുതൽ ശനി വരെ പാപങ്ങൾ ചെയ്തിട്ട് ഞായറാഴ്ച ഞാൻ പള്ളിയിൽ പോയിട്ട് കുമ്പസരിക്കും എന്ന് വിചാരിക്കും. എന്നിട്ട് പിന്നെയും മണ്ടേ തിങ്കൾ മുതൽ ശനി വരെ കുറ്റം, അല്ലെങ്കിൽ ജയിലിൽ പോയി ശിക്ഷയൊക്കെ അനുഭവിച്ചിട്ട് വീണ്ടും പുറത്തു വന്നിട്ട് കുറ്റം ചെയ്യാം. അപ്പൊ അതൊക്കെ കുഞ്ചക ശൗച. അതല്ല ശരിയായ പ്രായശ്ചിത്തം. ഏതാണ് ശരിയായ പ്രായശ്ചിത്തം? ഏറ്റവും ശരിയായ പ്രായശ്ചിത്തം ശരിയായ പശ്ചാത്താപം. ഉപദേശാമൃതം. പശ്ചാത്താപമൊന്നും വലിയതല്ല എന്ന് പരീക്ഷിത് മഹാരാജ തന്നെ പറയുന്നുണ്ട്. അതില് ഉപദേശാമൃതത്തിലെ രൂപഗോസ്വാമി പറയുന്നുണ്ട്. ഏറ്റവും വലിയ പ്രായശ്ചിത്തം എന്താ? എല്ലാരും മറന്ന ഭക്തിശാസ്ത്രി ഉപദേശാമൃതത്തിൽ പറയുന്നില്ലേ, ആ കുഞ്ചക ശൗച എന്നൊക്കെ പറഞ്ഞ ആ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. ഏറ്റവും വലിയ പ്രായശ്ചിത്തം ഏതാ? ചരണാമൃതം. ഏറ്റവും വലിയ പ്രായശ്ചിത്തം, നമ്മൾ ചെയ്ത പാവങ്ങളൊക്കെ ഇല്ലാണ്ടാക്കേണ്ട ഏറ്റവും വലിയ പ്രായശ്ചിത്തം ഭഗവാനെ ആശ്രയിക്കുക. കൃഷ്ണാവബോധം പ്രവർത്തിക്കുക, അല്ലെങ്കിൽ കൃഷ്ണാവബോധത്തിൽ വരിക. ഭഗവാനുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കുക. അതാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം. വേറെ ഒന്നും ചെയ്യണ്ട. ഏകകൃഷ്ണനാമകരേ സർവപാപക്ഷയ നവവിധ ഭക്തിപൂർണ്ണ നാമഹത്യഹായ ഏകകൃഷ്ണനാമകരേ സർവപാപക്ഷയ. ഒരിക്കൽ നാമം ജപിച്ചാൽ തന്നെ അജാമിളൻ എന്താ സംഭവിച്ചത് അല്ലെ? നാരായണ എന്ന് വിളിച്ചിട്ട് പാവങ്ങളൊക്കെ ഇല്ലാണ്ടായി. പക്ഷെ അത് ആഭാസിലാണ് വിളിച്ചത്. പക്ഷെ എങ്കിലും നാമം ജപിച്ചാൽ തന്നെ എന്താ പറയാ, പാവങ്ങളൊക്കെ ഇല്ലാതാകും. ഏത് സ്റ്റേജിലായാലും അപ്രാരബ്ധ ഫലം പാപം കൂട്ടം ബീജം ഫലോന്മുഖം ക്രമേണൈവ പ്രളീയതേ വിഷ്ണുർ ഭക്തിരഥാത്മകം. കാരണം പാപത്തിൽ ഒരുപാട് സ്റ്റേജ് ഉണ്ട് അല്ലെ. അപ്രാരബ്ധം, പ്രാരബ്ധം, കൂട്ടം, ബീജം, ഫലോന്മുഖം എല്ലാം ഇല്ലാതാകും. എങ്ങനെ? വിഷ്ണുർ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ. അപ്പൊ കൃഷ്ണാവബോധത്തില് രൂപഗോസ്വാമി പറയും, കൃഷ്ണാവബോധത്തിൽ തിരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രായശ്ചിത്തം.
57 പറയുന്നു വപനം ദ്രവിനാധാനം സ്ഥാനം നിർയാപനം തഥാ ഏഷ ഹി ബ്രഹ്മബന്ധൂനാ വധോ ന്യാന്യസ്തി ദൈഹിക. അപ്പൊ എന്താ ചെയ്യണ്ടേ? അവന്റെ ശിരസിൽ നിന്ന് മുടി ഛേദിക്കുന്നതും അവന്റെ ധനത്തിന്റെ അനുഭവ അവകാശം നശിപ്പിക്കുന്നതും ഭവനത്തിൽ നിന്ന് ആട്ടിപ്പായിക്കുന്നതും ഒക്കെ ഒരു ബ്രാഹ്മണ ബന്ധുവിന് നിർദ്ദേശിച്ചുള്ള ശിക്ഷയാണ്. ശരീരത്തിന്റെ ഹനിക്കണം എന്ന നിബന്ധന അവിടെയില്ല. അപ്പൊ ശരീരം നശിപ്പിക്കണം എന്നില്ല. കാരണം അതാ ഞാൻ പറഞ്ഞ മരണം എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു, പിന്നെ ഒന്നും അവിടെ അനുഭവിക്കാനില്ല. പക്ഷെ മുടി മുറിച്ച് രത്നമെടുത്ത് പിന്നെ എല്ലാ വീട്ടിൽ നിന്ന് പുറത്താക്കി എല്ലാ സമ്പത്തും ഇതൊക്കെ അനുഭവ അവകാശമൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അശുദ്ധഭാവനെ എങ്ങനെ ജീവിക്കാൻ പറ്റും അല്ലെ? ഒരുപാട് എന്താ പറയാ, കാരണം അവർക്കൊരു മാനം എന്നൊക്കെ പറഞ്ഞ വലിയൊരു കാര്യമായിരിക്കും. അപ്പൊ അതൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ അശ്വത്ഥമാവിന് അങ്ങനെ ശിക്ഷ കൊടുക്കാം. അത് മരണതുല്യമാണ്. ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം ഒരു മരണതുല്യ ആയുള്ള ഒരു ശിക്ഷ കൊടുത്തു. പുത്രശോകാതുര സർവേ പാണ്ഡവാസഹ കൃഷ്ണയ സ്വനമൃതാനമൃത്യം ചക്രുർ നിർഹാനനാധികം. അവസാനത്തെ ശ്ലോകം എന്ന് പറയുന്നത് അനന്തരം ദുഃഖാർത്ഥരായ പാണ്ഡപുത്രന്മാരും ദ്രൗപദിയും അവരുടെ ബന്ധുജനങ്ങളുടെ മൃതശരീരങ്ങൾക്ക് മതാചാര പ്രകാരമുള്ള യഥേച്ഛിതമായ കർമാനുഷ്ഠാനങ്ങൾ നടത്തി. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? പാണ്ഡവര് ഭഗവാന്റെ തന്നെ പാർഷദന്മാരാണ്, അസോസിയേറ്റ്സ് ആണ്. എന്നിട്ടും അവര് അവസാനം കർമ്മം ചെയ്യുന്നുണ്ടല്ലേ, മതാചാര പ്രകാരമുള്ള കർമ്മങ്ങള്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? കൃഷ്ണാവബോധത്തിൽ വന്നെന്ന് വിചാരിച്ചിട്ട് ഈ കർമ്മങ്ങളൊന്നും ചെയ്യണം നിർത്തണം എന്നല്ല. രാമചന്ദ്രമൂർത്തി ചെയ്തിരുന്നു. ചൈതന്യ മഹാപ്രഭു ഗയയിൽ പോയിട്ട് അച്ഛനെ വേണ്ടി ചെയ്തിരുന്നു. അപ്പൊ നമ്മൾ അത് ചെയ്യണം. ചെയ്യാൻ പറ്റാത്തവർക്ക് നാമം ജപിക്കലാണ് ഏറ്റവും ബെസ്റ്റ്. ഇപ്പം കുറച്ച് പുറത്തൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. കാരണം നമ്മള് കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ ദേവർഷി ഭൂതാപ്തർ നൃണാം പുത്രിനാം ന കിങ്കരോനായം ഗൃഡീചരാജം സർവാത്മനായ ശരണം ശരണം ഗതോ മുകുന്ദം പരിഹൃത്യ കർത്തം. ദേവ, ഋഷി, നാരദ്, പിന്നെ പിതൃക്കൾക്കൊന്നും നമ്മളൊന്നും ചെയ്യേണ്ടെന്നാണ് ശരിക്കും പറഞ്ഞത്. കാരണം ഗതോ മുകുന്ദം, മുകുന്ദന്റെ പാദത്തിലാണ് നമ്മളുള്ളത്. അല്ലെങ്കിൽ നാമം ജപിച്ചാൽ മാത്രം മതി ആ ആത്മാവിന് വേണ്ടി. പക്ഷെ അത് ശുദ്ധ ഭക്തന്മാർക്കാണ് അങ്ങനെ. നമ്മള് കനിഷ്ഠ സ്റ്റേജിലാണെങ്കിൽ നമ്മളിങ്ങനെ ഉയർന്നു വരുന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയില് നാമം ജപിക്കുന്നതും ഉത്തമമായിരിക്കും. അതാണ് ഏറ്റവും വലിയ കാര്യം ഒരു ആത്മാവിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ ഇതിൽ പറയുന്നത് എന്താ? അവരും പാണ്ഡവർ പോലും പോയിട്ട് അവസാനം കൃഷ്ണന് അവരെ കൂടെ പോയി എന്നാ പറയുന്നത്. അപ്പം തീർച്ചയായും പാണ്ഡവരുടെ പുത്രന്മാരും ഭഗവാന്റെ തന്നെ പാർഷദന്മാരാണ്. ഇതൊരു ലീല മാത്രമാണ്. ഭഗവാന് കാണിച്ചു തരാണ്. ദ്രൗപദിയുടെ മഹാത്മ്യം കാണിക്കാനും ദ്രൗപദി ശരിക്കും ദ്രൗപദിയാണ് ഇവിടെ ഹീറോയിനായിട്ട് നിൽക്കുന്നത് അല്ലെ ഈ ഒരു അധ്യായത്തില്. കാരണം എല്ലാവരും കൊല്ലണം എന്ന് ആഗ്രഹിച്ചിട്ടും കൃഷ്ണ മഹാരാജനെങ്കിലും സഹദേവനും ഒരു ന്യൂട്രലായിട്ട് നിന്നു. പക്ഷെ ദ്രൗപദിയുടെ കാരണങ്ങൾ 5-6 കാരണങ്ങൾ കാരണമാണ് കൃഷ്ണനും അർജുനനും എല്ലാം അവസാനം തീരുമാനിച്ചത് അല്ലെങ്കിൽ പറഞ്ഞത്. പിന്നെ അടുത്ത അധ്യായം വളരെ വളരെ പ്രധാനപ്പെട്ട അധ്യായമാണ്. എല്ലാവരും വായിച്ചിട്ട് വരിക. കുന്തി സ്തുതിയാണ്, കുന്തി ദേവിയുടെ പ്രാർത്ഥനകള്, പിന്നെ പരീക്ഷ മഹാരാജാവിന്റെ ത്രാണനവും. അപ്പം കുന്തി സ്തുതി 1:8-18 മുതൽ 30 എത്രയോ ശ്ലോകം വരെ 32 വരെ കുന്തി സ്തുതി കാണാപ്പാഠം പഠിക്കുന്നതും നല്ലതാണ്. കുറച്ച് ശ്ലോകങ്ങളെ ബൈഹാർട്ട് ചെയ്യാനുള്ളൂ. പക്ഷെങ്കിലും ഓരോ സ്തുതികൾ നമ്മൾ പാടുമ്പം ഭഗവാന് വളരെ പ്രിയപ്പെട്ടവരാവണമെന്നാ പറയുന്നത്. കാരണം നമുക്ക് ഇവരൊക്കെ ശുദ്ധഭക്തരാ അല്ലെ, കുന്തി ദേവിയൊക്കെ ശുദ്ധഭക്തരാ. അപ്പൊ അവര് ചെയ്യുന്ന സ്തുതി ഭഗവാൻ കേൾക്കുമ്പോൾ വളരെ ഇഷ്ടം തോന്നും ഭഗവാന്. അല്ലെങ്കിൽ അവര് പറയുന്ന ആ സ്തുതി ശുദ്ധഭക്തന്മാര് പറഞ്ഞത് കൊണ്ട് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇങ്ങനെയുള്ള സ്തുതികളൊക്കെ പഠിക്കുന്നത് വളരെ നല്ലതാണ്. കുന്തി സ്തുതി, കാരണം കുന്തി മഹാറാണി പ്രഭുപാദർ ഒരു പ്രത്യേക വേറെ തന്നെ പുസ്തകങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട്, ടീച്ചിങ്സ് ഓഫ് ക്വീൻ കുന്തി എന്ന് പറഞ്ഞിട്ട്. ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ അത്? കുന്തി ദേവി മഹാറാണിയുടെ പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു ചെറിയ ബുക്ക്. എല്ലാവരും വായിച്ചില്ല? അത് ഇത് തന്നെയാണ്, ഭാഗവതത്തിന്റെ ഭാവാർത്ഥം തന്നെയാണ് അതിലും എടുത്തിരിക്കുന്നത്. ഈ ഭാഗവത് 8ാം അധ്യായത്തിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അടുത്ത ആഴ്ച നമുക്ക് ശ്ലോക പരീക്ഷ വെക്കാം. ശ്ലോക പരീക്ഷ 2 ശ്ലോകം ഉണ്ട്. അപ്പൊ കുറച്ച് നേരത്തെ തുടങ്ങാം. പറ്റുവാണെങ്കിൽ 8 മണിക്ക് തുടങ്ങാം കേട്ടോ. അടുത്ത ആഴ്ച 8 മണിക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നവര് 8 മണിക്ക് കയറിയിട്ട് ശ്ലോകം ചൊല്ലാം. 21-ന് ക്ലോസ്ഡ് ബുക്ക്. അപ്പൊ മറ്റുള്ളവരെന്താ വേണ്ടത്? അവര് എന്താ പ്രതീക്ഷ എടുക്കാത്തവര് പരീക്ഷ ഇല്ലാന്ന് വെച്ചിട്ട് ഞാൻ പഠിക്കണ്ടെന്നൊന്നും വിചാരിക്കാൻ പാടില്ല. നിങ്ങളും പഠിക്കാം.
കാരണം ഒരു മാതാജി പറഞ്ഞു, ശ്ലോകം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ഗജേന്ദ്രന് അവസാനം ശ്ലോകമാണ് ഓർമ്മ വന്നത് അല്ലെ. ഇന്ദ്രദുമ്ന മഹാരാജാവായ സമയത്ത് പഠിച്ച ശ്ലോകങ്ങളാണ് ഗജേന്ദ്രൻ ആനയായിട്ടും അവസാനം താമര പിടിച്ചിട്ട് ഭഗവാനോട് നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ എല്ലാ ശ്ലോകങ്ങളാണ് കഴിഞ്ഞ ജന്മം പഠിച്ചത്. അപ്പൊ അതുപോലെ നമ്മൾ പഠിച്ച ശ്ലോകങ്ങൾ ചിലപ്പോൾ അവസാന കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയല്ലോ. ചിലപ്പോൾ ഹരിനാമം ഓർമ്മ വന്നില്ലെങ്കിലും ഏതെങ്കിലും ഒരു ശ്ലോകം എപ്പോഴെങ്കിലും ഓർമ്മ വന്നു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇപ്പൊ എന്താ ഇങ്ങനെയാണോ ഉത്തര പാഹി പാഹി മഹാദേവ ദേവ ജഗത്പതേ നാണ്യത്തത വിപക്ഷിത്രമത്യ പരസ്പരം പറഞ്ഞ ഒരു മാതാജി പറഞ്ഞല്ലേ, ഗർഭകാലത്തൊക്കെ ഒരുപാട് സ്ത്രീകൾ ഈ ഒരു ശ്ലോകം ചൊല്ലിയിട്ടുണ്ട്. പിന്നെ നരസിംഹ കവചവും. അപ്പൊ ആ സമയത്ത് ഭഗവാൻ എങ്ങനെയാണോ ഉത്തരയുടെ ഗർഭപാത്രത്തിൽ പോയിട്ട് ആ കുട്ടിയെ സംരക്ഷിച്ചത്, അതുപോലെ കാരണം ഗർഭപാത്രത്തിലെ കുട്ടികളെ സംരക്ഷിക്കുന്നത് ഡോക്ടർമാർക്ക് ഗൈനക്കോളജിസ്റ്റിന് ഒരു പരിധി ഒരു ലിമിറ്റ് ഉണ്ടല്ലേ, അതിൽ കൂടുതൽ അവർക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് വേഗം തന്നെ ചെറിയ പ്രായപൂർത്തിയാവാനും കുട്ടികളെ പുറത്തെടുക്കുന്നത്. കാരണം പുറത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടർ പറയും പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മളെ കയ്യിലാണ്, പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പുറത്തുനിന്ന് ഫുഡൊക്കെ കൊടുക്കുക, അതൊക്കെ ചെയ്യാം ലിക്വിഡ് ഇതായിട്ട് ഗ്ലൂക്കോസ് ഒക്കെ ആയിട്ട്. പക്ഷെ അകത്ത് നമ്മളെ കൺട്രോളിലല്ല. അതുകൊണ്ടല്ലേ ഇടക്കിടക്ക് സിസ്റ്റർമാർ ഇങ്ങനെ ഹാർട്ട് ബീറ്റ് ഒക്കെ നോക്കുന്നത്, അല്ലെങ്കിൽ അനക്കക്കുറവുണ്ടോ എന്നൊക്കെ നോക്കുന്നത്. കാരണം എത്രയോ കുട്ടികൾ അങ്ങനെ ഉള്ളിൽ നിന്ന് തന്നെ പോയിട്ടുണ്ടല്ലേ. അപ്പം പക്ഷെ അത് രക്ഷിക്കാൻ ഭഗവാന് മാത്രമേ പറ്റുള്ളൂ. കാരണം ഭഗവാന് മാത്രമാണ്, ആ കുട്ടിയുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. ശരിക്കും പ്രസവ സമയത്ത് ഗർഭിണിയാവുന്ന സമയത്ത് രണ്ടാത്മാവ്, അമ്മയുടെ ആത്മാവും കുട്ടിയുടെ ആത്മാവ് അവിടെ ഉണ്ട്, പിന്നെ പരമാത്മാവുണ്ട് ഭഗവാൻ എന്നായിട്ട്. അപ്പൊ അത്രയും ഭഗവാന്റെ സംരക്ഷണം വേണ്ടുന്ന സമയമാണത്. അപ്പൊ ഭഗവാന്റെ ഒരു ലീലയാണ് അശ്വത്ഥാമനെ കൊല്ലാണ്ട് അവിടെ വെച്ചത്. കാരണം പിന്നീട് കാണിക്കുകയാണ് എങ്ങനെയാണ് ഉത്തര ഭഗവാന്റെ ആശ്രയം. അപ്പൊ ആ പ്രാർത്ഥന അല്ലെങ്കിൽ ഏതെങ്കിലും പ്രാർത്ഥന നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രാർത്ഥന പഠിച്ചിട്ട് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഭഗവാൻ ഭയങ്കര സംതൃപ്ത, ഭഗവാന്റെ പ്രീതി ആകുന്നതാണ്. കുന്തിസ്തുതി വളരെ ഈസിയാണ് പഠിക്കാൻ. എല്ലാവരും പഠിക്കാൻ ശ്രമിക്കുക. നമസ്യേ പുരുഷം ത്വാദ്യമീശ്വര പ്രകൃതി പരം അലക്ഷ്യം സർവഭൂതാനം അന്തർബഹിർ അവസ്ഥിതം മായാജവനികാച്ചന്നം അജ്ഞാതോക്ഷജമവ്യയം അലക്ഷ്യസേ മൂഢദൃശാ നാട്ടോ നാട്യോദരൗയത തഥാ പരമഹംസാനാം മുനീനാം അമലാത്മനാം ഭക്തിയോഗ വിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രീയ. പിന്നെ ഈ ശ്ലോകം എല്ലാവർക്കും അറിയാം അല്ലെ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നമോ പങ്കജനാഭായ നമോ പങ്കജമായേ നമോ പങ്കജനേത്രായ നമസ്തേ പങ്കജാഗ്രേ. ഒരുപാട് ശ്ലോകങ്ങള് കുന്തിമഹാറാണി അത്രയും എന്താ പറയാ അത്രയും ഭക്തിയോടെ ചൊല്ലിയ ശ്ലോകങ്ങൾ. അപ്പൊ ഈ ശ്ലോകങ്ങൾ ചൊല്ലുമ്പോ ഭഗവാൻ കൂടുതൽ തൃപ്തിയാവും, ഭഗവാന് സന്തോഷാവും നമ്മൾ ചൊല്ലുന്നത്. അപ്പൊ അത് പഠിക്കാൻ ശ്രമിക്കുക. അതിന്റെ അർത്ഥം പഠിക്കണം, അത് വേറെ കാര്യം. പക്ഷെ കുന്തിസ്തുതി അല്ലെ, അടുത്ത അധ്യായം. അത് കഴിഞ്ഞ് 9-ാം അധ്യായം വളരെ പ്രധാനം. ഭീഷ്മസ്തുതിയൊക്കെ അതിലാണ് വരുന്നത് 9-ല്. നമുക്ക് പെട്ടെന്ന് കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ? മാതാജി, അശ്വത്ഥാമാവ് ഓൾറെഡി ബ്രഹ്മാസ്ത്രം വിട്ടില്ലേ ഇപ്പോ? ഉത്തരയുടെ ഗർഭപാത്രത്തിലുള്ള കുട്ടി ആയില്ല. പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം ഇല്ല, ഈ സമയത്ത് ആയിട്ടില്ല മാതാജി. കഴിഞ്ഞ ദിവസം നമ്മള് അർജുനന്റെ അടുത്തേക്ക് പരീക്ഷിത് മഹാരാജാവിന്റെ ജനനം പറഞ്ഞതേ ഉള്ളൂ, അതിന് മുമ്പായിട്ട്. അല്ല, അപ്പം അർജുനൻ പ്രാർത്ഥിച്ചു ബ്രഹ്മാസ്ത്രം വിട്ടിട്ട് അറിയാമേ. അത് കഴിഞ്ഞോ? പാഹി പാഹി മഹാഗൻ എത്രയിലാ വരുന്നത്? അങ്ങനെ അതല്ല, പാഹി അല്ല, അർജുനന്റെ അടുത്തോട്ട് വിട്ടിട്ട് അർജുനന് അത് വേറെ ബ്രഹ്മാസ്ത്രം. അത് ഇതല്ല, ഇത് ഉത്തരയുടെ ഗർഭപാത്രത്തിൽ അയക്കുന്ന ബ്രഹ്മാസ്ത്രം വേറെ. അപ്പൊ 2 വിടുന്നുണ്ട്. ഉണ്ട്. ഉത്തരോപാച 8-ാം സ്കന്ധത്തിൽ 8-ാം അധ്യായത്തിലാണ് വരാം. അടുത്ത അധ്യായത്തിലാണ് ഇനി പരീക്ഷിത് മഹാരാജാവിന്റെ ഇതില് വരുന്നത്. പാഹി പാഹി മഹായുഗം എന്ന് പറയുന്നത് 1, 8, 9-ലാണ് വരുന്നത് മാതാജി. അടുത്ത അധ്യായത്തിലാണ് വരുന്നത്. 2 ബ്രഹ്മാസ്ത്രം. ആ സമയത്ത് ഒരു ബ്രഹ്മാസ്ത്രം വിട്ടിരുന്നു. ഇപ്പൊ 1, 8, 9-ലാണ് പാഹി പാഹി മഹായുഗം എന്ന് പറഞ്ഞിട്ടുള്ള ഉത്തരയുടെ പ്രാർത്ഥന വരുന്നത്. എന്താ ഈ സമയത്ത് എന്റെ ഭ്രൂണത്തെ രക്ഷിക്കണം എന്ന് പറയുന്നത്.
ഓക്കെ. മാതാജി, ആ പ്രാർത്ഥന ഗർഭിണികൾക്ക് ചൊല്ലാൻ പറ്റുന്നതാണോ? അത്രയും ഗർഭിണികൾക്ക് കോംപ്ലിക്കേറ്റഡ് ആയ ഒരു അവസ്ഥയിലല്ലേ അല്ല ചൊല്ലുന്നത്? അല്ല അപ്പം ഒരു ഇതില് എത്ര മൃത്യു പരസ്പരം എന്ന് പറഞ്ഞാൽ എന്താ മാതാജി? പാഹി പാഹി മഹായോഗിന്, അതായത് ഭഗവാനെ പാഹി പാഹി, ഭഗവാനെ കുറിച്ച് പറയണം. ദേവദേവ ജഗത്പ്രദേശത്തിന്റെ പേര് നാണ്യത്തത് അഭയം. പക്ഷെ എനിക്ക് വേറെ ആരും അഭയമില്ല. എത്ര മൃത്യു പരസ്പരം എന്താ പറയാ, മുക്തിയിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷിക്കണം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ, അതായത് പിടിയിൽ നിന്ന് രക്ഷിക്കാൻ വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞാൽ കുട്ടിയെ സംരക്ഷണത്തിന് മാത്രമേ, അതിന് ഗർഭിണിക്ക് മാത്രമല്ല ആർക്കും ചൊല്ലാമെന്നാ പറയുന്നത്. അതായത് ഭഗവാന്റെ പ്രപഞ്ചത്തിന്റെ നാഥാനാണ് മഹാനായ ഭഗവാൻ അല്ലെ. ഭഗവാൻ ദയവായി എന്നെ സംരക്ഷിക്കൂ. അതായത് നമ്മുടെ സംരക്ഷണം. ഇപ്പം നമ്മൾ എങ്ങനെയാണോ നരസിംഹ സ്തുതി ചൊല്ലുന്നത്, നരസിംഹ കവചം, അല്ലെങ്കിൽ ഭക്തന്മാര് യാത്ര പോകുമ്പോ ഒക്കെ, അല്ലെങ്കിൽ കാറിലൊക്കെ നരസിംഹ ഭഗവാന്റെ ഫോട്ടോ വെക്കണം എന്നാ പറയാ, ഇല്ലാത്തവരൊക്കെ. പിന്നെ കവചം നമ്മൾ ധരിക്കുന്നതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? ഈ ശരീരം താൽക്കാലികമാണെങ്കിൽ പോലും ഈ ശരീരത്തിലാണ് നമുക്ക് ഭക്തി ചെയ്ത് ഭഗവാനിലേക്ക് പോകാൻ പറ്റുക. അപ്പൊ അതുകൊണ്ട് ഈ ശരീരത്തിൽ നിന്ന് ഒരു അസുഖമൊന്നും വരാണ്ട് കൂടുതൽ ആയുസ്സൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഭഗവാൻ ഈ ശരീരത്തിനോടുള്ള അറ്റാച്ച്മെന്റ് കൊണ്ടല്ല, ആസക്തി കാരണമല്ല, പക്ഷെ ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ശരീരം വേണം അല്ലെ, ആത്മാവിന്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അതുപോലെ ഈ ഒരു ശ്ലോകം ഉത്തര പ്രാർത്ഥിച്ചത് കൊണ്ട് ഏത് കോംപ്ലിക്കേറ്റഡ് അവസ്ഥയിൽ മാത്രമല്ല, കാരണം പ്രഗ്നൻസി ആയിരുന്ന സമയത്ത് ഓരോ നിമിഷവും പ്രധാനപ്പെട്ടാണ്. അത്രയും കെയർഫുൾ ആയിരിക്കണം അല്ലെ, എന്തും സംഭവിക്കാം അറിയാലോ. അപ്പം ഇപ്പോഴുള്ള ഈ ഒരു അഡ്വാൻസ് ടെക്നോളജി ഒക്കെ ആയി കഴിഞ്ഞിട്ടും സ്കാനിങ്ങും അത് ഇതൊക്കെ ഉണ്ടെങ്കിലും കുട്ടിയെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കുട്ടിയെ, അല്ലെങ്കിൽ നല്ല ആയുസോട് കൂടിയുള്ള നല്ല ഒരു അസുഖമൊന്നും ഇല്ലാതെ ഒരു കുട്ടിയെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് ഒരമ്മ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന. അല്ലെങ്കിൽ എങ്ങനെയാണ് എനിക്ക് മായപ്പൂർന്ന് വരെ എന്റെ ശിക്ഷാഗുരു പറഞ്ഞു തന്ന പ്രാർത്ഥനയാണിത്. ആ സമയത്ത് ഞാൻ ഗർഭിണിയായിരുന്നു. അപ്പൊ ചെറിയ കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിൽ കൂടെ മാതാജി അതിന് മുമ്പേ, കോംപ്ലിക്കേഷൻ ആവുന്നതിന് മുമ്പേ പറഞ്ഞു, ആദ്യകാലത്തെ പറഞ്ഞു. ഞാനിങ്ങനെ ബ്ലെസ്സിങ്സ് വാങ്ങാൻ വേണ്ടി മാതാജി അറിയിച്ചപ്പം മാതാജി, കാരണം മായപ്പൂർന്ന് വന്നതിന് ശേഷമായിരുന്നു ഞാൻ അറിഞ്ഞത്. അപ്പൊ ആ സമയത്ത് മാതാജി പറഞ്ഞിരുന്നു ഈ ഒരു ശ്ലോകം വെറുതെങ്കിലും ചൊല്ലാം. കാരണം ഭഗവാന്റെ ഒരു പ്രാർത്ഥനയല്ലേ, ഉത്തര ഉപാചോ, ഉത്തരയുടെ പ്രാർത്ഥനയാണെന്നുള്ള രീതിയിൽ ചൊല്ലുന്നത് മാത്രമേ ഉള്ളൂ മാതാജി. ആർക്ക് വേണമെങ്കിലും ചൊല്ലാം ശരിക്കും പറഞ്ഞാൽ. പക്ഷെ ഗർഭിണികൾക്ക് പ്രത്യേകിച്ച് ചൊല്ലണം എന്ന് പറയുന്നത്. പിന്നെ കവചം, നരസിംഹ കവചം വളരെ നല്ലതാണ്. നരസിംഹ സ്തുതി നിങ്ങൾ എന്തായാലും എല്ലാ ദിവസവും ശോഭിക്കുന്നുണ്ട് അല്ലെ. മാതാജി, ഉഗ്രംവീര മഹാവിഷ്ണു എന്നുള്ള അത് അതും ചൊല്ലാം. ചൊല്ലുമ്പോ വൈകുന്നേരത്ത് ചൊല്ലുമ്പോഴ് തലയിൽ ഭയങ്കര ഒരു വല്ലായ്മ തോന്നും. സന്ധ്യക്ക് ചൊല്ലുക, രാവിലെ പ്രശ്നമില്ല. അതെന്തോ ടൈമിന് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു അത് ചൊല്ലുന്നതില്. അതെനിക്കറിയില്ല. നമ്മള് രാവിലെയാണ് ചൊല്ലാറ്, വൈകുന്നേരം ചൊല്ലാറൊക്കെ ഉണ്ട്. ഉഗ്രവീരൊക്കെ ചൊല്ലാം നമസ്കരിക്കുമ്പം. നരസിംഹ ഭഗവാന് സംരക്ഷണം. എല്ലാ കുട്ടികളെയും സൺഡേ സ്കൂളിലൊക്കെ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ നരസിംഹസ്തുതിയും ഉഗ്രവീരൊക്കെയാണ് ആദ്യം പഠിപ്പിക്കുക. കാരണം കുട്ടികൾക്കാണ് നമ്മൾക്കിപ്പം ഒരുപാട് ആയുസ്സൊക്കെ നമ്മളൊക്കെ ഒരുപാട് ഇങ്ങനെ എന്താ പറയാ ആയുസ്സൊക്കെ ഇതായി. പക്ഷെ ലേറ്റ് ആയിട്ട് കൃഷ്ണാവത്തിലെ വന്നെങ്കിൽ കുട്ടികളൊക്കെ ഇപ്പോഴേ ഈ ചെറിയ പ്രായത്തിലെ കൃഷ്ണാവത്തിൽ എത്തിയല്ലേ. അപ്പൊ അതായത് കഴിഞ്ഞ ജന്മം ചെയ്തതിന്റെ ബാക്കി. അപ്പൊ അവരെ ആയുസ്സൊക്കെ നീട്ടി കിട്ടാൻ വേണ്ടി അവർക്ക് നരസിംഹനോട് വളരെ ഒരു അറ്റാച്ച്മെന്റ് തോന്നണം. ഇപ്പം ജഗന്നാഥന് ഒരു നരസിംഹയുടെ സോഫ്റ്റ് ടോയ് ഉണ്ട്. അതിന് ചെറിയ എന്താ പറയാ ഒരു പാവ നരസിംഹൻ പ്രഹ്ലാദ് ആരോ ഗിഫ്റ്റ് കൊടുത്തതാ. അപ്പൊ ആ സൺഡേ സ്കൂളിൽ കൊണ്ടുപോയിട്ട് ഈ നരസിംഹൻ എന്ത് ചെയ്തു, ഒരു കാർഡ്ബോർഡ് ബോക്സിന്റെ ഉള്ളിൽ വെച്ചു. എന്നിട്ട് അവർക്ക് കഥ പറഞ്ഞു കൊടുത്തു നരസിംഹ വന്നതൊക്കെ. എന്നിട്ട് അവസാനം നരസിംഹൻ ആ കാർഡ്ബോർഡ് ബോക്സ് പൊട്ടിച്ചിട്ട് പുറത്തേക്ക് എടുത്തു. എല്ലാ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായി. അപ്പൊ കുട്ടികൾ ഒരിക്കലും മറക്കില്ല. പിന്നെ മഹാവതാർ നരസിംഹ സിനിമ ഒക്കെ വന്നതിന് ശേഷം ഇവിടെ എല്ലാ കുട്ടികളും നരസിംഹമായിട്ടാണ് ആക്ട് ചെയ്യുക. അപ്പൊ അവർക്ക് നരസിംഹനോട് ഒരുപാട് അവർ കഥ കേട്ടിട്ടില്ല, നടന്ന സംഭവമാണ് അല്ലെ. ആക്സിഡന്റ് ആയിട്ട് ഒരു കുട്ടി തെറിച്ച് വീണ്, ലോറി ആക്സിഡന്റ് ആയിട്ട്. പക്ഷെ അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാനൊക്കെ ചെയ്തിട്ട് ഒന്നുമില്ല കുട്ടിക്ക്. പക്ഷെ കുട്ടിയുടെ നെഞ്ചില് എന്താ പറയാ മാർക്ക് ഉണ്ടായിരുന്നു, നഖത്തിന്റെ ഏതോ ഒരു സിംഹത്തിന്റെ ഒക്കെ മാർക്ക് പോലെ. പിന്നീടാണ് മനസ്സിലായത് ആ കുട്ടി എപ്പോഴും നരസിംഹയുടെ കൂടെയാണ് കളിക്കുക. ചെറിയ പാവയുണ്ട് ആ കുട്ടിക്ക്, എപ്പോഴും നരസിംഹയുടെ കൂടെ ഉറങ്ങും, ഭക്ഷണം കഴിക്കും ഒക്കെ. നരസിംഹനോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു. എന്നിട്ട് പിന്നീട് പറഞ്ഞു ആ കുട്ടിയുടെ കഴുത്തിലും കവചം ഉണ്ടായിരുന്നു. കവചം നിങ്ങൾക്ക് മായാപ്പൂരൊക്കെ കിട്ടും. നരസിംഹ മൂർത്തിയുടെ ആ ഒരു അമ്പലം, രാധാമാധവ് കഴിഞ്ഞിട്ട് നരസിംഹ ഭഗവാന്റെ ഓപ്പോസിറ്റ് ഒരു ചെറിയ കൗണ്ടർ ഉണ്ട് പ്രസാദമൊക്കെ വെക്കുന്നത്. അവിടെ കവചം കിട്ടും. ഈ ഏലസത്തിന്റെ ഉള്ളില് കവചം എഴുതിയിട്ട് അവിടെ അത് അവർ ഇടും അതിൻ്റെ ഉള്ളിലേക്ക്.
അത് നമ്മുടെ അത് ശരീരത്തിൽ ഗർഭിണികൾക്ക് ധരിക്കാൻ പറ്റുമായിരിക്കും അല്ലേ മാതാജി? ഗർഭിണികൾക്ക് കൊടുക്കുന്നുണ്ട് ഗർഭിണികൾ ഗർഭിണികൾക്ക് കൊടുക്കാം. പിന്നെ യമനിയമൊക്കെ പാലിക്കുന്നവര് കെട്ടണം എന്നാണ്. വെജിറ്റേറിയൻസ് ആയിരിക്കണം. യമനിയമം പോലെ കണ്ടിമാലയൊക്കെ ഇടുന്നവര്, കാരണം അതിന് എനിക്കുണ്ട് മാതാജി, നരസിംഹകവചം എനിക്കുണ്ട്. കവചം ഉണ്ടാവണം, ഇടണം എന്നാണ്. നിങ്ങളൊക്കെ പോവാൻ പറ്റുവാണെങ്കിൽ അവിടുന്ന് വാങ്ങുന്നത് ഉത്തമം. കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കണം കവചം. അതിൽ കവചം അവര് അത് ഏലസ് പോലെ അത് ഉറുക്കില് ഉണ്ടാവും. ഒരു സംരക്ഷണം അത്ര തന്നെ. പക്ഷെ നാമം ജപിച്ചാൽ തന്നെ ഒരു കവചം പോലെയാണെന്നാ പറയാ ഭഗവാന്റെ നാമം. അല്ലെങ്കിൽ ഉഗ്രവീരം മഹാവിഷ്ണു അതും ചൊല്ലിയാലും മതി. ഒരു നരസിംഹ ക്ഷേത്രത്തിൽ ഞാൻ പോയപ്പോ അവിടെ ശ്രീമൂർത്തി വിഗ്രഹത്തിന്റെ തൊട്ടിപ്പുറത്തെ ഈ ഒരു ശ്ലോകം അവിടെ അവർ പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉഗ്രം വീരം മഹാവിഷ്ണു ജ്വലന്തം സർവ്വധർമ്മ നരസിംഹം മൃത്യുനാമാണ്. അത് മാതാജി, ഞങ്ങളുടെ ഇവിടെയുള്ള പ്രഭു പറയും, നമ്മുടെ വീടിന്റെ ഡോറിൽ അത് ഇങ്ങനെ ഒട്ട് പ്രിന്റ് ചെയ്ത് നമ്മൾ എപ്പോഴും വെളിയിൽ പോകുമ്പോൾ ഉഗ്രം വീരം മഹാവിഷ്ണു ചൊല്ലിയിട്ടേ പോകാവുള്ളെന്ന് പറയും. അപ്പൊ ഞാനിങ്ങനെ വാതിൽ വെച്ചിട്ടുണ്ട് മാതാജി. എന്റെ വീട്ടിലുള്ളവർക്കെല്ലാം കൊടുത്തിട്ടുണ്ട് പ്രിന്റ് എടുത്ത്. ഇപ്പൊ വാഹന നമ്മൾ പൂജയൊക്കെ ചെയ്യില്ലേ? ഓട്ടോമാറ്റിക് ആയിട്ടങ്ങ് ചൊല്ലും. വാഹന പൂജയൊക്കെ ചെയ്യല്ലോ ആൾക്കാര് ഈ നവരാത്രി സമയത്തൊക്കെ. ശരിക്കും വാഹനത്തിന് പൂജിക്കേണ്ട ആവശ്യം, ചെറുനാരൊക്കെ വെച്ച് പൂജിക്കാം. അതൊരു ഭൗതികമായിട്ടുള്ള ഒരു വസ്തു. പക്ഷേ ഡിവോട്ടീസ് എന്താ ചെയ്യാ, വാഹനത്തിന്റെ അകത്ത് നിങ്ങൾക്ക് കാറും ഇതൊക്കെ ഉണ്ടെങ്കിൽ അകത്ത് ഒരു ചെറിയ നരസിംഹയുടെ ഒരു ചെറിയ എവിടെ നിന്നൊക്കെ കിട്ടും ചെറിയൊരു ലോക്കറ്റോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു വിഗ്രഹമായിട്ട് വേണ്ട, ഫോട്ടോ പോലെ വെച്ചിട്ട് ആ വിഗ്രഹത്തെ അതിനെ പൂജിക്കണം എന്ന് പറയും. അല്ലെങ്കിൽ ഡിവോട്ടീസ് കാറ് അല്ലെങ്കിൽ വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും നരസിംഹ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് എടുക്കണം. കാരണം പദം യത് വിപതാം ദേശം, ഈ ഭൗതികത്തെ ഓരോ അടി വെപ്പിലും ആപത്തുണ്ട് അല്ലെ. എന്ന് വെച്ച് ഡിവോട്ടീസിന് ഈ ഭൗതിക ശരീരത്തിനോട് ഭയങ്കര ഇഷ്ടം അതുമല്ല, അല്ലെങ്കിൽ ആയുസ് നീട്ടി കിട്ടണം എന്നുള്ള അങ്ങനെയല്ല. ഡിവോട്ടീസിന് ഭക്തി നന്നായിട്ട്, നമുക്ക് എല്ലാവർക്കും അറിയാലോ, എല്ലാവർക്കും അസുഖം വന്നിട്ടുണ്ട് അല്ലെ. അസുഖം വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് നാമം ജപിക്കാൻ പറ്റുമോ? എല്ലാം നാമജപമൊക്കെ കൊള്ളാം. എനിക്കൊരു ചെറിയ തലവേദന വന്നാൽ തന്നെ മതി, നാമത്തിനൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല, മംഗളാരതിക്ക് പോകാൻ പറ്റില്ല, പോയി. അപ്പം നമുക്ക് നന്നായിട്ട് ഭക്തി ചെയ്യണമെങ്കിൽ പ്രഭുപാദർ എപ്പോഴും പറയും ശരീരം ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നരസിംഹനെ പ്രാർത്ഥിക്കുന്നത്, വേറെ ഒന്നിനു വേണ്ടിയിട്ടല്ല. നരസിംഹ കാരണം പ്രഹ്ലാദനെ അങ്ങനെ ഒരു ഇത്രയും ആപത്തിൽ നിന്ന് സംരക്ഷിച്ചു. അപ്പൊ ഇവിടെ ഭൗതിക ലോകത്ത് പ്രഭുപാദർ പറയുന്നു, പ്രഹ്ലാദ് ഭക്തി ചെയ്യാൻ തുടങ്ങിയപ്പോ സ്വന്തം അച്ഛൻ പോലും ശത്രുവായി. അപ്പൊ നമ്മളൊക്കെ ഭക്തി ചെയ്യാൻ കഴിഞ്ഞാൽ ആരൊക്കെ ശത്രുവാകും അല്ലെ? എല്ലാവർക്കും അനുഭവം ഉണ്ടാവും. വീട്ടിലോ ബന്ധുക്കളോ ഫ്രണ്ട്സോ ആരൊക്കെ ആയിട്ട്. നിങ്ങളൊക്കെ ഇപ്പൊ ഹരേ കൃഷ്ണ ഹരേ രാമയായി അല്ലെ, നിങ്ങൾക്കൊക്കെ ഇപ്പം അതല്ലേ വേണ്ടു. പക്ഷെ ഭഗവാൻ ഭക്തന്മാരെ സംരക്ഷിക്കും. നമുക്ക് വേറെ ആൾക്കും പറഞ്ഞു കൊടുക്കാം. ഗർഭിണികളായ സമയത്ത് ഏത് അന്ധവിശ്വാസിയായ സ്ത്രീ പോലും വിശ്വാസിയാവുന്നതാണ് ഞാൻ കണ്ടിട്ടുണ്ട്. എത്രയോ പേര്. കാരണം അവർക്ക് ആ സമയത്ത് എങ്ങനെയെങ്കിലും ആ കുട്ടിയെ സംരക്ഷിക്കണം എന്നുള്ള ആ ഒരു വിശ്വാസവും ഭക്തിയും ഒക്കെ വരുന്ന സമയമാണത്. പിന്നീട് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ആ സമയത്ത് എന്തായാലും ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് നമുക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കാം, ചൊല്ലും ചെയ്യാം. ഇപ്പൊ പ്രാർത്ഥനകള് ഒരു ഫ്രണ്ട് ഉണ്ട് എന്റെ, എല്ലാ ദിവസവും സ്തുതികളൊക്കെ ഇങ്ങനെ ചൊല്ലും വെറുതെങ്കിലും. ഇപ്പൊ നമുക്ക് അങ്ങനെ പറ്റില്ലെങ്കിലും നമ്മൾ പഠിച്ച സ്തുതികളൊക്കെ ചൊല്ലാൻ ശ്രമിക്കുക കേട്ടാ. ഹരേ കൃഷ്ണ. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? കഴിഞ്ഞോ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. മധുരമല്ലി ശരി, ഫില്ല് ചെയ്യാൻ പറ്റില്ല മാതാജി. ലിങ്ക അറ്റൻഡൻസ് ഫില്ല് ചെയ്യാൻ പറ്റില്ല, ലിങ്ക് കിട്ടുന്നില്ല. ലിങ്ക് കിട്ടിയോ? ലിങ്ക് കിട്ടി, ഓപ്പൺ ചെയ്തപ്പോൾ വേറെ വഴിക്ക് പോയി. അതെന്താ പറ്റിയേ? ബാക്കി എല്ലാവരും ഫില്ല് ചെയ്തോ? ഫില്ല് ചെയ്തില്ലേ? ചെയ്തു മാതാജി. പ്രഭുവിന് എന്താ പറ്റിയ? പ്രഭു പിന്നെ വേറെ മൊബൈലിലാണോ കയറിയത്? ചിലപ്പോ അതെന്തെങ്കിലും ഇമെയിൽ ഐഡിന്റെ പ്രശ്നം ഉണ്ടാവും. ഇമെയിലിന്റെ ഒന്നുകൂടെ ശ്രമിച്ചു നോക്ക്. അല്ലെങ്കിൽ ആ ലിങ്ക് കോപ്പി ചെയ്തിട്ട് വേറെ മൊബൈലിൽ നിന്നോ മറ്റോ ഒന്ന് ഫില്ല് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോ അത് എന്താ ഇമെയിൽ ഐഡിന്റെ പ്രശ്നമായിരിക്കണം. ഇമെയിൽ ലിങ്ക് ചെയ്തതിന്റെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. ഒന്ന് ശ്രമിച്ചു നോക്കുക. അല്ലെങ്കിൽ വിരജ മാതാജിക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. മാതാജിക്ക് മെസ്സേജ് അയച്ചാൽ മതി, വിരജ മാതാജിക്ക്. കൃഷ്ണമാതാജി, ഞാൻ 2 പ്രാവശ്യം ഇട്ട് കൊടുത്തു. പ്രഭുവിന് വേണ്ടി വീണ്ടും ഒരിക്കൽ ഇട്ടായിരുന്നു. പ്രഭുവിന് എന്താ നെറ്റിന്റെ ചിലപ്പോ ഇമെയിൽ ഐഡിന്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. അതെ, പ്രഭുവിന് വേണ്ടി ഞാൻ 2ാമത് ഒന്നും കൂടെ ഇട്ടു. പക്ഷെ എന്തോ പ്രഭുവിന് പറ്റിയില്ല എന്തോ. അത് മാതാജി ഒന്ന് നോട്ട് ചെയ്താൽ മതി. ശരി മാതാജി, ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ അതായത് നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ല നമുക്ക് അതിന്റെ എന്തായാലും ആ ശിക്ഷ അനുഭവിക്കണ്ടേ. അപ്പൊ ഉം. അശ്വത്ഥമാവിന് ഈ ആ ജന്മത്തിൽ തന്നെ ആ ശിക്ഷ അനുഭവിച്ചു അതല്ലായിരുന്നു നല്ല, അല്ലെ പിന്നെ അത് എപ്പോഴും അതിന്റെ പാപം അടുത്ത ജന്മത്തിലേക്ക് അത് മാറിപ്പോകത്തില്ലേ മകൻ? ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ലീലകൾ ചെയ്യുന്ന ഇവരൊക്കെ ദ്രോണാചാര്യനായാലും അശ്വത്ഥാമ എല്ലാവരും ഭഗവാന്റെ പാർഷദന്മാരാ. കൗരവരെല്ലാവരും അവരൊന്നും കർമ്മം കാരണം വന്നതല്ല. അതൊന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് ഭഗവാന്റെ ലീലകളാണ്, ഭഗവാന്റെ ലീലയുടെ ഭാഗമായിട്ട്. പിന്നെ ഒരു മരണത്തിനേക്കാളി വലിയ ശിക്ഷയാണ് അശ്വത്ഥമാവിന് ഇപ്പൊ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതും ശിക്ഷ തന്നെയാണ്. ആരും റിയാക്ഷൻ ആയിട്ട് വന്നു, അത് ഭഗവാൻ തന്നെ തീരുമാനിച്ച്, ഭഗവാൻ ഉവാച എന്ന് പറഞ്ഞ ഭഗവാൻ പറഞ്ഞതാണ് അല്ലെ. അപ്പൊ അതാണ് അർജുനൻ പാലിച്ചത്. അതുകൊണ്ട് ഭഗവാനല്ലേ തീരുമാനിക്കുക നമ്മളെ റിയാക്ഷൻ എന്താണെന്ന് അല്ലെ. നമ്മൾ ചെയ്ത പാപത്തിന്റെ കർമ്മഫലം ഭഗവാനെ തീരുമാനിക്കുക. അപ്പൊ അശ്വത്ഥമാവ് ദ്രോണാചാര്യന്റെ പുത്രൻ എന്നുള്ള നിലയിൽ തന്നെ പുണ്യം ചെയ്ത ആത്മാവാന്ന് പറയാം അല്ലെ. അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിക്കോ, അതും ദ്രോണാചാര്യന്റെ പുത്രനായിട്ട്. പിന്നെ അശ്വത്ഥമാവ് എവിടെ ഇപ്പൊ ഉള്ളത്? ഭഗവാന്റെ മുമ്പിലുള്ളത്. ഭഗവാനുണ്ട് തൊട്ടടുത്ത്. അപ്പൊ അതുകൊണ്ട് ശരിക്കും റിയാക്ഷൻ വരും. അത് പല രീതി. ഇന്ന് ഞാനൊരു ലെക്ചർ കേട്ടു. എന്തായിരുന്നു, ഒരു ഹൈക്കോടതി ജഡ്ജി ഇപ്പൊ ഒരു 10 ക്രിമിനൽസ് അവിടെ ഉണ്ട്. അപ്പൊ ഒരാൾക്ക് ചിലപ്പോ 1 ലക്ഷം പിഴ അടച്ചിട്ട് പോവാൻ പറയും. വേറൊരാൾക്ക് 2 വർഷം ജയിൽ വാസം. മറ്റൊരാളെ വെറുതെ വിടും. വേറൊരാൾക്ക് തൂക്കുകയറ് കൊടുക്കും. അപ്പൊ പുറത്തുനിന്ന് കാണുന്ന ആളെന്താ വിചാരിക്കുക, 4 ആൾക്ക് 4 വിധത്തിലുള്ള ശിക്ഷ കൊടുത്ത്. എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുത്തത്? ജഡ്ജി എന്തുകൊണ്ടായിരിക്കും 4 വിധത്തില് ശിക്ഷ കൊടുത്തത്? അവര് ചെയ്ത പാപങ്ങൾ വേറെ വേറെ ആയിരിക്കും അല്ലെ. ഒരാള് വെറുതെ എന്തെങ്കിലും ഒരു ചെറിയ കാർ ആക്സിഡന്റ് എന്തെങ്കിലും ആയിരിക്കും. അപ്പൊ ആക്സിഡന്റിന് വേണ്ടുന്ന ആ ഒരു എന്താ പറയുക നഷ്ടപരിഹാരമായിട്ട് 1 ലക്ഷം കൊടുക്കണം പറഞ്ഞു. മറ്റേയാള് ചിലപ്പോൾ ഒരാളെ കൊലപ്പെടുത്തിയിട്ടുണ്ടാവും, അതുകൊണ്ട് അയാൾക്ക് തൂക്കുകയറ് കിട്ടി. വേറൊരാള് വേറെ എന്തെങ്കിലും എന്താ പറയാ കളവ് എന്തെങ്കിലും തെറ്റിച്ചിട്ടുണ്ടാവും, അതിനോട് 2 വർഷം തടവ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് റിയാക്ഷൻ വരിക. അതുപോലെ നമ്മൾ ചെയ്ത പാപം എത്രയാന്നുള്ളത് ഭഗവാനാണ് തീരുമാനിക്കുക. എത്ര അതിന്റെ ആഴം അത് ഭഗവാനാണ് തീരുമാനിക്കുക എന്ന് പറയുന്നത്. അപ്പൊ അതിനുള്ള റിയാക്ഷൻ, അതിനുള്ള പ്രതികരണം ഭഗവാനാ തീരുമാനിക്കുക മാതാജി, എങ്ങനെയുള്ള ശിക്ഷയാണ് വരേണ്ടതെന്ന്. അപ്പൊ അശ്വത്ഥമാവ് ദ്രോണാചാര്യ ഇവർക്കൊന്നും ഇനി പുനർജന്മില്ല. കാരണം ഇവർക്കൊക്കെ സാരൂപ്യമുക്തിയാണ് കിട്ടാൻ പോകുന്നത്. എല്ലാവരും ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് ആത്മാവ് വിടുന്നത് അല്ലെ. അപ്പൊ അവരൊക്കെ ഭഗവാന്റെ പാർഷദന്മാരാണ്. അവർ ലീലയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. കർമ്മല്ല അവരെ മൈൻഡ്, കർമ്മല്ല അവര് കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലല്ല വന്നത്. അപ്പൊ ഭഗവാന്റെ ലീലകൾ ചെയ്യാൻ വേണ്ടി അവർ വന്നു. കൗരവരെല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്. അതിലിപ്പോ ഭീഷ്മസ്തുതിയെ നമ്മൾ പറയും. ഭീഷ്മസ്തുതി 1:9, 31 മുതൽ 42 ശ്ലോകം 9-ാം അധ്യായത്തിൽ നമ്മൾ ഭീഷ്മസ്തുതിയുടെ ഭാവാർത്ഥം എല്ലാവരും വായിക്കണം. അതില് പ്രഭുപാദർ നല്ല ക്ലിയർ ആയിട്ട് കുരുക്ഷേത്ര ഭൂമിയിൽ നടന്ന ലെവൽ 1 ടീച്ചേഴ്സ്, ലെവൽ 1 ലെവൽ 2 ക്ലാസ് ഒക്കെ എടുക്കുന്ന ടീച്ചേഴ്സ് ഭീഷ്മസ്തുതിയുടെ ഭാവാർത്ഥം വായിക്കണം. അതിൽ ശരിക്കും ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് അവർക്ക് സായുജ മുക്തിയല്ല സാരൂപ്യമുക്തിയാണ്. പിന്നെ ഭീഷ്മത, എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് പിന്നെ അതിലെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അത് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭഗവത്ഗീതയുടെ ഒരു ഐഡിയ കിട്ടും. അതിൽ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ മാതാജി മഹാഭാരതം ഇങ്ങനെ സീരിയൽ ഉണ്ടായിരുന്ന സമയത്തെ അതിലിങ്ങനെ കൃഷ്ണനും ദ്രൗപദിയും കൂടെ സംസാരിക്കുമ്പം ഈ കുരുക്ഷേത്ര യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ പറയും പാണ്ഡവരല്ലാതെ എല്ലാരും മരിച്ചു പോകുന്നു പറയുമ്പോ ദ്രൗപദി മക്കളുടെ കാര്യം ചോദിക്കുമ്പം അവരും കാണില്ല, അങ്ങനെയുള്ള ഒരു സൂചന കൊടുക്കുന്നുണ്ട്. അത് അതിനകത്ത് കാണിച്ചത് നേരാണെന്ന് എനിക്കറിയില്ല. അതെനിക്കറിയില്ല. ഈ അങ്ങനെ അതിൽ കാണിച്ചു. സീരിയലൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവര് ചിലപ്പോ അവര് TRP അതൊക്കെ എന്താ പറയാ റേറ്റിംഗ് ഒക്കെ കിട്ടാൻ, ലൈക്സ് ഒക്കെ കിട്ടാൻ ശരിയല്ലായിരിക്കും ചിലപ്പോ, അല്ല ഞാൻ പറഞ്ഞ അങ്ങനെ ഇങ്ങനെ. അപ്പൊ അതിന്റെ എന്താ പറയാ ഡിവോട്ടീസ് ആ സീരിയൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഡിവോട്ടീസ് ഭാഗവതത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുക. പക്ഷെ ഭാഗവതത്തിൽ അങ്ങനെയൊന്നും നമ്മൾ കാണുന്നില്ല. എനിക്ക് അതിനെ പറ്റി അധികം അറിയില്ല ഭഗവാൻ പറഞ്ഞോ എന്നുള്ളത്. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ. പാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുരേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ കി ജയ. ശ്രീല പ്രഭുപാദ് ജയ. ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം കി ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം പ്രഭുജി.